ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. എല്ലാവരും കാണാലല്ലേ? കാണാം പ്രഭുജി, കാണാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ രാധാഗോവിന്ദ ടെമ്പിൾ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 49ാമത്തെ ബാച്ചാണത് മലയാളത്തിന്റെ. ഇന്നലെ നമ്മൾ അധ്യായം 1 അവസാനിക്കുമ്പോൾ അർജുനൻ അമ്പും വില്ലൊക്കെ താഴെ വെച്ചിട്ട് അല്ലെ തേരിലിരുന്നിട്ട് എനിക്കൊന്നും ചെയ്യാൻ വയ്യ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെ ആകെയുള്ള ഒരു കൺഫ്യൂസ് സ്റ്റേജിലാണ് നമ്മൾ കണ്ടത്. അപ്പൊ അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് വരുന്നത് രണ്ടാമത്തെ അധ്യായം. നമുക്ക് എല്ലാ പദ്യങ്ങളും കാണിക്കാൻ പറ്റില്ല, കാരണം വെച്ചാല് ഒരു അധ്യായം ഒരു ദിവസം എടുത്ത് കൊണ്ടുവരും. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ശ്ലോകങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ മിക്കവാറും. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ചാൽ രണ്ടാമത്തെ അധ്യായം തുടങ്ങുമ്പോൾ തന്നെ അർജുനൻ വീണ്ടും അതിന്റെ പറയുന്നുണ്ടെങ്കിൽ എനിക്ക് വയ്യ കൃഷ്ണ, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്, ഞാനൊന്നും വേണ്ട എന്ന് പറഞ്ഞിങ്ങനെ ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അർജുനന്റെയും കൃഷ്ണന്റെ ഈ സമയത്തുള്ള ഒരു റിലേഷൻഷിപ്പ് എന്ന് വെച്ചാൽ അല്ലേ, അർജുനന്റെ തേരാളിയായിട്ടാണ് വന്നിരിക്കുന്നത്, അർജുനന്റെ ഫ്രണ്ടായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ കൃഷ്ണൻ അർജുനനെ കുറെ കളിയാക്കുന്നുണ്ട്. നീ എന്താണ് ചെയ്തത്, നിന്നെ ആൾക്കാർ കളിയാക്കില്ലേ, നിന്റെ പേര് മോശമാവില്ലേ, നീ വലിയൊരു യോദ്ധാവല്ലേ എന്ന് പറഞ്ഞ ഇങ്ങനെ പല തരത്തിലും അർജുനനെ ഇങ്ങനെ കളിയാക്കി നോക്കണ്ട, അങ്ങനെയെങ്കിലും അർജുനൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവട്ടെ എന്ന് വെച്ചിട്ട്. പക്ഷെ ഇത് കേൾക്കും തോറും അർജുനൻ പിന്നെയും വിഷമിക്കുക ചെയ്യുന്നത്. അങ്ങനെ വരുന്ന സമയത്താണ് അവസാനം കൃഷ്ണൻ ഒരു സറണ്ടർ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനു മുമ്പായിട്ട് ഇവിടെ കാണിച്ചിരിക്കുന്ന വെച്ചാല് ഭഗവാന്റെ ഒരു 3 ഭാഗങ്ങളുള്ളത്. ഭഗവാന് ഒരു 3 ഭാഗങ്ങളായിട്ടുള്ള, അതായത് ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പൊ പലരും പല രീതിയിലാണ് ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് എന്നുള്ളതാണ് അത് കാണിച്ചിരിക്കുന്നത്. അതായത് അതിന്റെ ഒരു ഉദാഹരണമായിട്ട് പ്രഭുപാദർ പറയാൻ, ചിലപ്പോൾ നമ്മൾ കാലത്ത് നോക്കിയാൽ സൂര്യനെ കാണില്ല, ശരിക്കും സൂര്യനെ കാണാൻ പറ്റുന്നില്ല, സൂര്യന്റെ ആ ഓറ അല്ലെ, സൂര്യന്റെ ആ വെളിച്ചാണ് നമ്മളാണ്. പക്ഷെ കുറെ സൂക്ഷിച്ച് നോക്കാൻ വെച്ചാൽ അതിനുള്ളിൽ സൂര്യ ഭഗവാന്റെ ഒരു ഗോളം കാണാൻ പറ്റും. പക്ഷെ അതിന്റെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ എന്താണ്, ശരിയായ സൂര്യ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അതേമാതിരി തന്നെയാണ് ഇവിടെ പറയുന്നത്, ഭഗവാന്റെ ആ ഓറ വെളിച്ചം, ആ വെളിച്ചത്തിന്റെ ഇതിനെയൊക്കെ പറഞ്ഞാൽ ബ്രഹ്മൻ എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാവരും ആ ബ്രഹ്മൻ അത് അവ്യക്ത രൂപത്തിലുള്ള, കാരണം വെളിച്ചം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ രൂപത്തെ അറിയാൻ പറ്റില്ല, കണ്ണ് മഞ്ഞളിച്ചു അല്ലേ. നമ്മൾ യാത്രയൊക്കെ പോകാൻ വെച്ചാലും പെട്ടെന്നൊരു ലൈറ്റ് ആരെങ്കിലും ഓപ്പോസിറ്റ് കാറിന്റെ ലൈറ്റ് ഇട്ട് നമുക്ക് പെട്ടെന്ന് കണ്ണ് മഞ്ഞളിച്ചു, അപ്പൊ നമുക്ക് അറിയില്ല അതിന്റെ പുറകിലുള്ള വണ്ടി ഏതാണെന്ന്. അതേമാതിരി തന്നെയാണ്. അപ്പൊ അത്രയും വലിയ ഭഗവാന്റെ ലൈറ്റ് വരുമ്പോൾ എന്താ വെച്ചാൽ അത് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പൊ പല ആൾക്കാരും അവ്യക്തഗതമായിട്ടുള്ള ഭഗവാനെ പ്രാർത്ഥിക്കുന്നുണ്ട്, കാണിക്കുന്നതാണ് ആ ബ്രഹ്മൻ എന്നുള്ള ഭാവത്തെ പറയും. ഭഗവാന്റെ 3 ഭാവങ്ങളാണ് പറയുന്നത്. പരമാത്മാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അടുത്ത സ്റ്റേജ് ആയിട്ടുള്ളതാണ്, അത് നമ്മൾ നേരത്തെ കണ്ട മാതിരി സൂര്യന്റെ ഇത് തന്നെ. ഈ പരമാത്മാ രൂപത്തിലാണ് ഭഗവാൻ നമ്മളെല്ലാം ഉള്ളിൽ നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എപ്പോഴും. അത് നമ്മൾ കുറച്ചും കൂടെ പോകുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അതിന്റെയും അകത്താണ് ഇരിക്കുന്ന ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവത്ഗീതയിലെ നമ്മുടെ ഇസ്കോൺ പ്രകാരം എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് ഭഗവാനെ പറ്റിയിട്ടാണ്. ധ്വജ രൂപത്തിലുള്ള ഭഗവാനെ പ്രാർത്ഥിക്കാൻ, കാരണം നമ്മൾ ആരെയാണ് പ്രാർത്ഥിക്കുന്നത്, ആ പ്രാർത്ഥിക്കുന്ന ആരുമായിട്ട് നമ്മൾ ചേരുന്നതാണ് പറയുന്നത്. അപ്പൊ ബ്രഹ്മത്തിനെ പ്രാർത്ഥിച്ചാൽ നമ്മൾ ബ്രഹ്മം വരെ എത്തുന്നുള്ളൂ, പരമാത്മാവിനെ പ്രാർത്ഥിച്ചാൽ പരമാത്മാവ് വരും. പക്ഷെ ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഭഗവത് രൂപത്തിൽ ഭഗവാന്റെ ധാമത്തിൽ എത്താൻ പറ്റും എന്ന് പറഞ്ഞിട്ടാണ് ഇത് നമ്മുടെ 2ാമത്തെ അധ്യായം തുടങ്ങുന്നത്. അപ്പൊ അതിന്റെ ഉദാഹരണമാണ് കൊടുത്തിരിക്കുന്നത്, സൂര്യഭഗവാന്റെ ഓറയും സൂര്യനും അത് കഴിഞ്ഞിട്ട് സൂര്യ ഭഗവാനുമായിട്ടുള്ള 3 കൺസെപ്റ്റ് ആയിട്ട് പറയുന്നത്. അങ്ങനെയാണ് പറയുന്നത്. നമ്മളും ഭഗവാനും പറഞ്ഞ കാര്യം, ഇപ്പൊ കടലില് കുറച്ച് വെള്ളം നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടലിലെ വെള്ളത്തിലുള്ള കാര്യങ്ങളെല്ലാം എന്നിട്ട് ആ നമ്മൾ ക്ലാസ്സിലെടുത്ത വെള്ളത്തിലും കാണും അല്ലെ. അപ്പൊ രണ്ടും കണ്ട ഒരേ മാതിരിയാണ്, പക്ഷെ രണ്ടല്ലേ, രണ്ടും ഒന്നല്ലല്ലോ. കടലിലും ആ അതിന്റെ ക്വാളിറ്റീസ് ഉണ്ടെങ്കിലും പക്ഷെ ക്വാണ്ടിറ്റി വെച്ച് നോക്കുമ്പോൾ വളരെ വ്യത്യാസമുണ്ട്. അപ്പൊ നമ്മൾ ഭഗവാന്റെ അംശം, അതായത് ജീവാത്മാവ്, നമ്മൾ എന്ന് ഞാൻ പറയുന്നത് ഒരിക്കലും ഭൗതിക തലത്തിലല്ല. നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനെ ആത്മീയ തലത്തിലുള്ള കൺസെപ്റ്റ് എടുക്കാൻ പാടുള്ളൂ. അതായത് ജീവാത്മാവ് എന്ന്. അപ്പം ജീവാത്മാവും പരമാത്മാവിലെ ഭഗവാനും തമ്മിൽ ഒരേ ഇതാണ്. പക്ഷെ എന്നാലും അത് രണ്ടായിട്ടാണ് നിൽക്കുന്നത്. കാരണം എന്താണ്, ഭഗവാന് 6 ഗുണങ്ങളുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ജീവാത്മാക്കൾക്ക് നമ്മുടെ ഈ ഗുണങ്ങള്, കാരണം നമ്മൾ ഈ മായയിൽ പെട്ട് നമ്മുടെ ഗുണങ്ങളൊക്കെ കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഭഗവാന്റെ എന്തൊക്കെയാണ്, ഭഗവാന്റെ സൗന്ദര്യമുണ്ട്, സമ്പത്തുണ്ട്, കീർത്തിയുണ്ട്, ശക്തിയുണ്ട്, ജ്ഞാനുണ്ട്, വൈരാഗ്യം. ഇവിടെ ഞാൻ പറയുന്ന ഇതിൽ പറയുന്ന വൈരാഗ്യം നമ്മൾ അന്യോന്യം ദേഷ്യപ്പെടുന്ന വൈരാഗ്യം എല്ലാം നിങ്ങൾക്ക് അറിയാം. ഈ ഭൗതിക ലോകത്തിനോടുള്ള ഇതാണ്. അറിയാം, നമുക്കൊരു സാധനം വേണ്ട എന്ന് വെക്കാനുള്ള ആ കൺസെപ്റ്റിനെയാണ് ഇവിടെ വൈരാഗ്യം. അപ്പൊ ഈ 5 കാര്യങ്ങളെ
എത്രത്തോളം ശക്തിയിലുണ്ടെന്നുള്ള അതാണ് ഭഗവാൻ, ഇതാണ് എൻ്റെ ഉച്ചത്തിൽ നിൽക്കുന്നത്. അപ്പൊ ഈ 6 ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് ഭഗവാൻ പറയുന്നത്. നമ്മളിലും ഈ ഗുണങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്, ഭഗവാന്റെ അത്ര ഇല്ലെങ്കിലും. പക്ഷേ കാലാകാലങ്ങളായിട്ട് നമ്മളിങ്ങനെ നമ്മുടെ ശക്തി ക്ഷയിച്ചാ വരുന്നത്. കാരണം എന്താണ്, നമ്മുടെ മനസ്സ് കളങ്കപ്പെട്ട് നമ്മൾ ഭൗതിക ലോകത്തിൽ പിന്നെയും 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 ഇങ്ങനെ ജന്മം എടുത്തു വരുമ്പോൾ അതിന്റെ ശക്തി കുറഞ്ഞു വരികയാണ്. അപ്പൊ അതിനെ കൂട്ടിയെടുക്കാൻ ഭഗവാന്റെ അത്രയല്ല, പക്ഷെ അതിന്റെ കൂട്ടിയെടുത്ത് ഒരു വിധത്തിലെങ്കിലും നമുക്ക് ഭഗവത് രൂപത്തിലാവാൻ പറ്റും എന്നുള്ളതിന്റെ ഒരു മോടിയായിട്ടാണ് ഭഗവാന്റെ ഗുണങ്ങളും പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. അങ്ങനെ നമ്മൾ അധ്യായത്തിലേക്ക് കിടക്കണം. അപ്പോ അർജുനെ കൃഷ്ണൻ കുറെ കളിയാക്കുന്നത്. കാര്യം ഒരു കൂട്ടുകാരനല്ലേ, നമ്മളൊക്കെ അല്ലേ, ഫ്രണ്ട്സ് ആകുമ്പോൾ പറയാറില്ല, ആൾക്കാരെ പറ്റി കളിയാക്കും അല്ലേ. എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ കളിയാക്കിയിട്ട് പറയും, നീ എന്തല്ല ഇങ്ങനെ ചെയ്തില്ല, ഇങ്ങനെ ചെയ്ത കളിയാക്കും. അതേമാതിരി കൃഷ്ണനും കളിയാക്കുമ്പോഴും അർജുനൻ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അർജുനൻ പറയുന്നത്, കാർപ്പണ്യദോഷോ വഹത സ്വഭാവ പ്രച്ഛാമിതാം ധർമ്മ സമൂഢചേത യച്ഛയ സ്വനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാന്തിമം ത്വം പ്രപന്നം. സോറി, അതായത് കൃഷ്ണൻ പറയണേ ദൗർബല്യം കൊണ്ട്, കാരണം അല്ലെ കൃഷ്ണന്റെ പല കണ്ടീഷനും അല്ല സോറി അർജുനന്റെ പല കണ്ടീഷനും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആകെ കൈയും കാലും വിറയ്ക്കുന്നുണ്ട്, ദേഹം ചൂടാവുന്നുണ്ട്, വേർപ്പ് വരുന്നുണ്ട്, സംസാരിക്കാൻ ശേഷി വരുന്നുണ്ട്, ദാഹം വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം വന്നു കഴിയുമ്പോൾ നമ്മളിൽ ഉണ്ടാവുന്ന ഒരു സ്ഥിതിവിശേഷമാണ് അതല്ലേ, നമുക്ക് പെട്ടെന്നൊരു ടെൻഷനൊക്കെ വന്നു. അപ്പൊ ആ സ്ഥിതിവിശേഷത്തിൽ നിന്നിട്ട് പറയുകയാണ് അർജുനോട്, കളിയാക്കുന്ന കൃഷ്ണനോട് പറയാൻ, കൃഷ്ണ ദൗർബല്യം കൊണ്ടും ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട് എനിക്ക് കൃത്യനിർവഹണത്തിന് ഇപ്പൊ എന്നും വ്യക്തമാകുന്നില്ല. കാര്യം എന്ത് ചെയ്യണമെന്ന് ഞാൻ അറിയില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. അല്ലെ, സാധാരണ നമ്മളൊക്കെ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ എന്താ പറയാ, എനിക്ക് അത് വേണം, എനിക്ക് ഇത് വേണം, എനിക്ക് ഇന്ന് വേണം അല്ലെ, അങ്ങനെയാണ് പറയുന്നത്. പക്ഷെ ശരിക്കും നമ്മൾ എന്താ ചെയ്യാന്ന് ഭഗവാൻ അറിയാം നമുക്ക് എന്താ വേണം എന്നുള്ളത്. അപ്പൊ അത് തന്നെയാണ് അർജുനന്റെ രൂപത്തിൽ നമുക്ക് പറഞ്ഞു തരാണ്. നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ഒരിക്കലും ഭഗവാനോട് എനിക്കിത് വേണം എന്നല്ല പറയേണ്ടത്. എന്താണ്, എനിക്ക് വേണ്ടത് എന്താണോ അങ്ങേ തോന്നുന്നു അത് എനിക്ക് തരണം എന്നുള്ളതാണ് ഭഗവാൻ അർജുനൻ പറഞ്ഞത്. കാരണം ഈ അവസ്ഥയിൽ എൻ്റെ ഈ കണ്ടീഷനിൽ എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടത്. അതുകൊണ്ട് കൃഷ്ണ എനിക്ക് എന്താണ് യോജിച്ചത് എന്ന് പറഞ്ഞു തന്നാൽ എന്ന് പറയാം ഇവിടെ. എന്നിട്ട് എന്താ ചെയ്യുന്നത്, ഇത്രയും നേരം അർജുനന്റെ ഒരു അല്ലെ തോളിക്കൈ ഒരു സഖിയായിട്ട് നടത്തിയെന്ന് അർജുനൻ പിന്നീട് ടോട്ടൽ സറണ്ടർ ചെയ്യാണ്. എന്താണ് പറയണേ, ഞാനിപ്പോൾ അങ്ങേ ശരണം പ്രാപിച്ച് ശിഷ്യനായി മാറുകയാണ് അർജുനൻ. ആരുടെ, ഭഗവാന്റെ ശിഷ്യനായിട്ട് മാറിയിട്ട് വേണം ദയവായി ഉപദേശം തന്നാൽ. അപ്പൊ പറയുകയാണ്, എനിക്ക് എന്താണ് വേണ്ടതെന്ന് പറഞ്ഞു തന്നാലും കൃഷ്ണ ഞാൻ അങ്ങേ എന്നെ ഗുരുവായി സ്വീകരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ആ ട്രാൻസ്ഫോർമേഷൻ നമുക്ക് കാണാൻ പറ്റും. കാരണം ഇത്രയും നേരം കൃഷ്ണന്റെ കൂടെ അല്ലെ ഉണ്ടായിരുന്ന അല്ല അർജുനന്റെ കൂടെ ഉണ്ടായിരുന്ന ആ കൃഷ്ണന്റെ ചിന്താഗതി അല്ല അർജുനൻ ഒരിക്കൽ ശിഷ്യനായിട്ട് മാറിക്കഴിയുമ്പോൾ ഭഗവാൻ കൃഷ്ണൻ അറിയാതെ ആ ഗുരുസ്ഥാനത്തേക്ക് വരികയും ചെയ്യണം. അപ്പൊ ഇവിടെ പറയാണ്, എനിക്ക് എന്താണ് വേണമെന്ന് അറിയില്ല ഭഗവാനെ, എനിക്കത് പറഞ്ഞു തന്നാലെന്ന് പറയാണ്. എന്നിട്ട് പറയാണ്, ദേഹിനോസ്മിൻ യഥാദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തൻ ധീരസദസ് മുഹ്യതി. അതായത് ഇനി ആത്മീയ കാര്യത്തിലെ പറ്റി ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. അപ്പോ ഈ 2ാമത്തെ അധ്യായത്തിന് നമ്മൾ പറയാന്ന് വെച്ചാൽ അല്ലെ ഗീതാ സംഗ്രഹം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഭഗവത്ഗീതയില് 2 അധ്യായങ്ങൾ, 2ാമത്തെ അധ്യായം 18ാമത്തെ അധ്യായമുണ്ട്. ഈ രണ്ടും എന്താണെന്ന് വെച്ചാല് എന്താണോ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്, അതായത് ഭഗവത്ഗീതയിൽ പറയാൻ പോകുന്നത് എന്താണെന്നുള്ളതിന്റെ ഒരു ചുരുക്കമായിട്ടുള്ള കാര്യങ്ങൾ 2ാം അധ്യായത്തിലും ഭഗവത്ഗീതയിൽ പറഞ്ഞു കഴിഞ്ഞിട്ട് അതിനെ ഒന്ന് ക്രോഡീകരിച്ചിട്ട് ഒരു ക്വിക്ക് റിവ്യൂ എന്ന് പറയുന്ന ഒരു 18ാം അധ്യായത്തിലും പറയുന്നു. അപ്പൊ ഈ 2 അധ്യായത്തിലും ഭഗവത്ഗീതയുടെ ഒരു ക്രക്സ് അതിന്റെ ഇൻസൈഡ് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ കണ്ടതെന്ന് വെച്ചാൽ അല്ലെ കർമ്മയോഗം ഉണ്ട്, ജ്ഞാനയോഗം, ഭക്തിയോഗം, പിന്നെ അതുകൂടാണ്ട് ധ്യാനയോഗം ഉണ്ട്, പിന്നെ സാഖ്യയോഗം. അപ്പൊ ഇങ്ങനെയുള്ള യോഗങ്ങളുടെ കാര്യങ്ങൾ വരുമ്പോൾ അതിനെല്ലാത്തിനും 2ാമത്തെ അധ്യായത്തില് അർജുനന് ഭഗവാൻ ഇനി കുറേശ്ശെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് അവിടുന്ന് പിന്നെ ഓരോ അധ്യായത്തിൽ ഇതിന്റെ കൃഷ്ണൻ ഇത് ഓരോന്നും കഴിയുമ്പോഴും അർജുനൻ ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കും ഇതിനെപ്പറ്റി. അങ്ങനെ ഓരോ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ അതിനെപ്പറ്റി ഭഗവാൻ ഇതിൽ നിന്ന് എടുത്തിട്ടുള്ള ഓരോ കാര്യങ്ങളെ പറ്റി പിന്നെ കുറേശ്ശെ അതിനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 2ാം അധ്യായത്തിൽ ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത് ആത്മാവിന്റെ കാര്യത്തിലാണ് തുടങ്ങുന്നത് അല്ലെ. നമ്മൾ ഇന്നലെ പറഞ്ഞു ആത്മാവിന്റെ കാര്യം, ആത്മാവാണ് ഈ ശരീരത്തിന്റെ നിയന്താതാവ്. അത് കഴിഞ്ഞിട്ട് ബാക്കി എല്ലാ കാര്യമുള്ളൂ. അപ്പോൾ ഇതിൽ പറയുന്നത് വെച്ചാല് ശരീരസ്ഥനായ ആത്മാവ്, അതായത് കർമ്മം ചെയ്യാനായിട്ട് ആത്മാവ് ഈ പ്രപഞ്ചത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആത്മാവ് ഈ ഭഗവാൻ തരിക ചെയ്യും നമുക്ക്. അപ്പോൾ ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്നും യൗവനത്തിലേക്കും
പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകുന്നില്ല. അത് അർജുനൻ ഇവിടെ എന്താ വിഷമിക്കുന്നത് അല്ലേ? അർജുനന്റെ ടെൻഷൻ എന്ന് വെച്ചാല് അവിടെ നിൽക്കുന്ന മുഴുവൻ ഭീഷ്മരുണ്ട്, ദ്രോണരുണ്ട്, പിന്നെ കൂട്ടുകാരുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, പിന്നെ ഭാര്യമാരുടെ അച്ഛന്മാർ, അങ്ങനെ എല്ലാവരും അവിടെ നിൽക്കണം യുദ്ധം ചെയ്യാനായിട്ട്. അപ്പൊ അവരെ വധിച്ചു കഴിഞ്ഞാൽ, അവർ മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്ന അല്ലെ? അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ കൃഷ്ണൻ ഓരോന്ന് പറഞ്ഞോളൂ. എന്താ ആദ്യം പറയുന്നത് വെച്ചാല്, ഈ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവാണ്. ഈ ആത്മാവിന് ഒരിക്കലും ദോഷമില്ല. ഈ ആത്മാവ് ശരീരത്തിന് ഇങ്ങനെ ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കും അല്ലെ? എത്ര ചേഞ്ചസ് വന്നു എന്നാലും നമ്മൾ ആ ചേഞ്ചിൽ നിന്നും പതുക്കനെ അവിടെ നിന്നും ആത്മാവ് ആ ശരീരത്തിന് ആവശ്യമില്ലാണ്ട് വരുമ്പോൾ ആ ശരീരത്തിനെ ഉപേക്ഷിച്ചിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റുന്നവരെ ശരീരത്തിൽ നിന്ന് ആത്മാവ് അതിനെ ഉപേക്ഷിച്ചിട്ട് അടുത്തൊരു ശരീരത്തിലേക്ക് പോകുന്നു എന്നാണ് അവിടെ പറയുന്നത്. അതായത് ശരീരത്തിനെ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നുള്ളൂ. ഇങ്ങനെ ചേഞ്ച് വരുമ്പോൾ ആത്മാവിന് യാതൊരു ചേഞ്ചും വരുന്നില്ല. ആത്മാവ് എപ്പോഴും എങ്ങനെയാണോ ഇരുന്നത് അതേ രൂപത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. എന്നിട്ട് തന്നെ സമചിത്തന ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകുന്നില്ല. അപ്പൊ അർജുനോട് പറഞ്ഞു കൊടുക്കുന്ന ആദ്യത്തെ ഉപദേശമാണ്. കാരണം എന്താണ്? സമചിത്തനായ വെച്ചാൽ ഇതിനെ പറ്റി ടെൻഷൻ ഇല്ലാത്ത അതെ കൂളായിട്ടുള്ള ഒരാൾക്ക് അത് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതായത് നമ്മൾ ഒരാളെ വധിക്കുന്നുണ്ടോ, ഒരാൾ മരിക്കുന്നുണ്ടോ, ആ ശരീരം വിട്ട് ആത്മാവ് പോകുന്നു, എന്നിട്ട് വേറൊരു ശരീരം തേടി പോകുന്നു എന്നാൾക്ക്. അതെങ്ങനെ പോകുന്നത്? കർമ്മഫലത്തിൻ്റെതായിട്ട് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ ചിന്തയ്ക്ക് പോലും, നമ്മൾ ചിന്തിക്കുന്നതിന് പോലും കർമ്മം ഉണ്ടെന്ന് പറയുന്നത്. അതിനോട് പറയുന്നത് എപ്പോഴും നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നല്ല പുസ്തകങ്ങൾ വായിക്കുക, നല്ല കൂട്ടുകെട്ടുകൾ ഉണ്ടാവുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് നമ്മുടെ മനസ്സിന്റെ ചിന്താശക്തി മാറും അല്ലെ? അല്ലാണ്ട് വൈകുന്നേരം 6:30 മണി സമയത്തൊക്കെ നമ്മൾ പോയി ആ സീരിയലുകളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉള്ള ഭക്തിയും കൂടെ നമ്മൾ പോവുക ചെയ്യുന്നത്. അപ്പൊ അതില്ലാതെ അതാണ് സമചിത്തനായിട്ടുള്ള പറയുന്നത്. കാരണം നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് കേട്ട് ആ മനസ്സിനെ ടെൻഷൻ ഫ്രീ ആക്കിയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന അങ്ങനത്തെ ഒരാൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. എന്ത്? ഈ ശരീരം ഉപേക്ഷിച്ച് ആത്മാവ് അടുത്തൊരു ശരീരത്തിലേക്ക് പോകുന്നു എന്നുള്ളത്. ഈ ശരീരത്തിന്റെ സൃഷ്ടിയെ പറ്റി പറഞ്ഞു. ശരീരത്തിൽ എന്താ ചെയ്യുന്നത് അല്ലെ? പഞ്ചഭൂത നിർമ്മിതമാണ് ഈ ശരീരം എന്ന് നമ്മൾ ആദ്യമേ പറയുന്നുണ്ട് അല്ലെ? ഈ പഞ്ചഭൂതം എന്ന് പറയുന്നത് വെച്ചാൽ അഗ്നിയുണ്ട്, വെള്ളമുണ്ട്, ആകാശമുണ്ട്, വായുവുണ്ട്, ഭൂമിയുണ്ട് അല്ലെ? ഈ 5 കാര്യങ്ങൾ ചേർന്നിട്ടുള്ളതാണ് ഈ ശരീരം എന്ന് പറഞ്ഞത്. ഈ ശരീരത്തിൽ കൊണ്ട് നടക്കുന്ന എങ്ങനെ ഈ എനർജി ആയിട്ട്, അതായത് ഫയറാണ് ഈ ശരീരത്തിൽ എപ്പോഴും ശക്തിയും ചൂടും തന്നുകൊണ്ടിരിക്കുന്നത്. ഈ പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ഈ ശരീരമാണ് നമ്മുടെ അത് ഭഗവാൻ ഉപയോഗിക്കുന്നത്. അതായത് ജീവാത്മാവ് ഉപയോഗിക്കുന്നത്. ഈ ജീവാത്മാവിന് ആവശ്യം കഴിയുമ്പോൾ എന്താ, ഓരോ സാധനങ്ങളും അതാതിൻ്റെ സ്ഥാനത്ത് നമ്മൾ തിരിച്ചെത്തിക്കുക ചെയ്യുന്നത് അല്ലേ? അതേപോലെ ആ പറഞ്ഞ അതേ കാര്യം തന്നെ ഭഗവാൻ പറഞ്ഞ അതേ കാര്യം തന്നെ കാണിച്ചിരിക്കുന്നത്. അത് വളരെ കുട്ടിയായിട്ടിരിക്കുന്നു. ആ കുട്ടിയായിട്ടിരിക്കുന്ന ജനിച്ച് ഇങ്ങനെ വന്നിട്ട് അവസാനം വീണ്ടും വയസ്സായിട്ട് മരിക്കുക ചെയ്യുന്ന, അവിടുന്ന് വീണ്ടും ജനിച്ചു വരിക ചെയ്യുന്നത്. ഇങ്ങനെ ജനന മരണ ചക്രം വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിലിരിക്കുന്ന ആത്മാവിനെ ഒരു കാര്യത്തിലും ഒരു ചേഞ്ചസും വരുന്നില്ല എന്ന് ആ പടത്തിൽ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇതെന്ന് വെച്ചാൽ നമ്മൾ അതിൽ തന്നെ ഏതൊരു കാര്യവും അല്ലെ നിയന്ത്രിച്ചുകൊണ്ട് ഓടിച്ചുകൊണ്ട് പോകുന്നത് അതിനൊരു ഡ്രൈവർ വേണം. അതായത് ആരെങ്കിലും അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ആൾ വേണം. അപ്പൊ അതേമാതിരിയാണ് ഈ ശരീരത്തിന്റെ കാര്യങ്ങളെ കൺട്രോൾ ചെയ്യാനായിട്ട് ശരീരത്തിലിരിക്കുന്ന ചെയ്യുന്ന ഒരു ജീവാത്മാവിന്റെ കാര്യങ്ങളാണ് ഭഗവാൻ പല പല രൂപത്തിലും പ്രഭുപാദ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പല പല പിക്ചോറിക്കൽ എക്സ്പ്രഷൻസ് ആയിട്ട് നമുക്ക് പറഞ്ഞു തരാ ചെയ്യുന്നത്. അതായത് ഈ ശരീരത്തിന്റെ ഉള്ള എപ്പോഴും അതിന്റെ കൺട്രോൾ ചെയ്യുന്ന ജീവാത്മാവാന്നുള്ളത്. ഇത് പറയുന്നത് നമ്മുടെ കർമ്മഫലം അല്ലെ? നമ്മൾ കർമ്മം ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല ഒരിക്കലും. കർമ്മം ചെയ്യാതെ മാറി നിൽക്കുന്ന സന്യാസിമാരായിട്ട് ചരിക്കുന്ന ചില ആൾക്കാരുണ്ട്. പക്ഷെ അവർ ചെയ്യുന്ന അവർ വളരെ തെറ്റാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ചെയ്യുന്ന ശ്വാസോച്ഛ്വാസം പോലും കർമ്മമാണെന്ന് പറയുന്നത്. ശരിക്കും നമ്മുടെ ആചാര്യന്മാർ പറയുന്നത് നമ്മുടെ ഓരോരുത്തരും നമ്മുടെ ജീവകാലം കണക്കാക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഓരോരുത്തർക്ക് ഇത്ര ശ്വാസോച്ഛ്വാസം എന്നുള്ള കണക്കുണ്ട്. ആ ശ്വാസോച്ഛ്വാസത്തിന്റെ കണക്കനുസരിച്ചാണ് നമ്മുടെ ആത്മാവ് നീണ്ടു പോകുന്നത്. അതാണ് പല ആൾക്കാരൊക്കെ യോഗ ചെയ്യാനും അല്ലെ പ്രാണായാമം ചെയ്യാനൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ ശരീരം അതിനെ കൺട്രോൾ ചെയ്യുന്ന, ആ കാലത്തിനെ എല്ലാം കൺട്രോൾ ചെയ്യുന്ന ഭഗവാൻ ശരീരത്തിലിരിക്കുന്ന ജീവാത്മാവാണെന്ന് പറയുന്നത്. പക്ഷെ ആ കർമ്മങ്ങളും നമ്മൾ നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യാണ്ട് ചീത്ത കർമ്മങ്ങൾ ചീത്ത കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ല 84 ലക്ഷം തരത്തിലുള്ള ജീവജാലങ്ങളുണ്ട് ഭൂമിയിലെന്നാണ് പറയുന്നത്. അതെല്ലാം തന്നെ എത്തിക്കൂടും ചിലപ്പോൾ നമുക്ക് പല പല രൂപത്തിലും നമ്മളിങ്ങനെ മാറി മാറി വരുന്നുണ്ട്. അതാണ് പണ്ടത്തെ ആൾക്കാർ പറയുന്നത് അല്ലെ, ചെറു പ്രാണികളെ പോലെ ഉപദ്രവിക്കുന്നത്. കാരണം ഏതോ ഒരു ജന്മകാലത്ത് നമ്മൾ ചിലപ്പോൾ നമ്മൾ ആ പ്രാണിയുടെ എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പ് നമ്മളുണ്ടായിട്ട് അവരെ നമ്മൾ എന്തെങ്കിലും സഹായം ചെയ്യണം. അപ്പോൾ
നമ്മുടെ 84 ലക്ഷത്തിന്റെ നമ്മളിങ്ങനെ മാറി മാറി വരുന്ന സമയത്ത് നമ്മൾ ആരെയൊക്കെയോ കൂട്ടത്തിൽ പോയിട്ട് ആരെയൊക്കെ ജന്മം എടുത്തിട്ട് ആരെയൊക്കെ കയ്യിൽ നിന്ന് നമ്മൾ സഹായങ്ങളൊക്കെ സ്വീകരിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമ്മുടെ സനാതന ധർമ്മം എപ്പോഴും, ഹിന്ദുമതല്ല സനാതന ധർമ്മം എപ്പോഴും പറയുന്നതാണ് ഒന്നിനെയും നമ്മൾ ദ്രോഹിക്കരുതെന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ 84 ലക്ഷത്തിൽ കൂടെ പോയി നമ്മളിങ്ങനെ മറിഞ്ഞു ഓരോ ജീവിതം അവസാനം നല്ലതായിട്ട് നമ്മുടെ മനുഷ്യജന്മം വരുമ്പോഴും ഈ ഇരിക്കുന്ന ആത്മാവ് എങ്ങനെയാണോ ആദ്യത്തിലിരുന്നത് ആ ആത്മാവിന്റെ എപ്പോഴും അത് യാതൊരു ചേഞ്ച് ഇല്ലാതെ അതേമാതിരി കണ്ടിന്യൂ ചെയ്യുന്നതാണ് ഈ പടത്തിൽ അവർ കാണിച്ചത്. അല്ലെ, കുതിരയുണ്ട്, കാളയുണ്ട്, പല പല മൃഗങ്ങളുണ്ട്, പഴയ മനുഷ്യന്മാരുണ്ട്, പുതിയ മനുഷ്യന്മാർ. അപ്പൊ എല്ലാം കൂടി ആകുമ്പോഴും അവർ പറയുന്ന ഈ വേഷം മാറുന്നല്ല, അതായത് ഡ്രസ്സ് മാറുന്നതല്ലാണ്ട് എന്താ ചെയ്യുന്നത്, ആത്മാവിന് ചേഞ്ചസ് വരുന്നില്ല എന്നാ കൃഷ്ണൻ പറഞ്ഞു കൊടുത്തുള്ള കാര്യങ്ങൾ തന്നെ ഞാൻ പല വിധത്തിൽ കണ്ടിന്യൂ ചെയ്യുന്നത്. ഇത് കാണിച്ചിരിക്കുന്നതിൽ അതായത് ഈ ശരീരത്തിൽ പെട്ടുകിടക്കുന്ന ആരെ, ജീവാത്മാവ്. ഈ ജീവാത്മാവിന് ശരീരത്തിൽ പെട്ടുകിടന്ന ഈ ശരീരത്തിൽ വന്നു കിടക്കുന്ന എങ്ങനെയാണ്, അതിൽ നിന്ന് രക്ഷപ്പെട്ട് എങ്ങനെയെങ്കിലും തിരിച്ച് ആ ഭഗവത് ധാമത്തിൽ എവിടെയാണോ ആദ്യം ഉണ്ടായിരുന്നത്, അല്ലെ, ഭഗവാന്റെ ഒരു ദാസനായിട്ട് ഭഗവത് ധാമത്തിൽ ഭഗവത് ധാമത്തില് ഇരിക്കുന്ന ആ കാലഘട്ടത്തിൽ തിരിച്ചു പോകാനായിട്ടിരിക്കുക ചെയ്യുന്നത്. അപ്പൊ അത് ഈ ശരീരത്തിൽ നമ്മളിങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുക ചെയ്യുന്നത്. അതിനെ ഒരു മുക്തി നേടണം. അതിനെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നലെ പറഞ്ഞില്ല യൂസർ മാനുവലും പറയുന്നത്. ഈ ശരീരം ഉപയോഗിച്ചിട്ട് അതുപോലെ തന്നെ ഇത് കാണിച്ചിരിക്കുകയെന്ന് വെച്ചാൽ അതും ഇത് സിംബോളിക് എക്സ്പ്രഷൻ മാത്രമേ ഉള്ളൂ. അതായത് നമ്മുടെ ആദ്യം ചെറിയ കുട്ടിയായിരുന്നു, പിന്നെ കുറച്ചും കൂടെ വലുതായി, പിന്നെ നമ്മൾ കുറച്ചും കൂടെ യുവത്വത്തിലേക്ക് വന്നു, പിന്നെ കുറേ കൂടെ നമ്മുടെ ജോലിയൊക്കെ ആയിട്ട് അപ്പം നമ്മുടെ ആ ലൈഫ് സ്റ്റൈൽ മാറുന്നതോടുകൂടി നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾക്ക് നമുക്ക് അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു പറഞ്ഞാൽ അതേമാതിരി നമ്മുടെ ഈ ശരീരം നമ്മൾ ആദ്യം എന്തായിരുന്നു മലർന്നെടുക്കാൻ ചെറിയൊരു കുട്ടിയായിരുന്നു, അവിടുന്ന് നമ്മൾ കൗമാരത്തിലേക്ക് വന്നു, പിന്നെ യൗവനത്തിലേക്ക് വന്നു, അല്ലെ, പിന്നെ ഗൃഹസ്ഥത്തിലേക്ക് വന്നു, പിന്നെ അപ്പൊ ഓരോന്നായിട്ട് ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതെന്ന് വെച്ചിട്ട് ആ ശരീരം മാറിക്കൊണ്ടിരിക്കുന്നത്, പക്ഷെ അതിൻ്റെ ഉള്ളിരിക്കുന്ന ആത്മാവിന് യാതൊരു ചേഞ്ചും ഇല്ല എന്നാണ് ഇതിൽ നിന്നൊക്കെ കാണിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ. മാത്ര സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖത ആഗമ പായുനോ നിത്യ സംസ്ഥാസ്ഥിതി ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെ എത്രേ ഇന്ദ്രിയാനുഭൂതികളിൽ നിന്നും അവയുണ്ടാക്കുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. അതായത് ഞാൻ പറഞ്ഞ മാതിരി കൂട്ടുകാരന്റെ സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ ഒരു ഗുരുവിന്റെ സ്ഥാനത്തേക്ക് ശ്രീകൃഷ്ണൻ മാറിയിരിക്കണം. അപ്പൊ ഇനി ഓരോ കാര്യങ്ങളും ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെ തന്നെ ചെയ്യണം എന്നുള്ളത് പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഹേ കുന്തിപുത്രം, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെ വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെ എത്ര. അതായത് നമ്മൾക്ക് വരുന്ന കഷ്ടങ്ങളും ദുഃഖങ്ങളും എല്ലാം വരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ പ്രപഞ്ചത്തിൽ കാണുന്ന കാലാവസ്ഥയുടെ മാറ്റംമാരി കണക്കാണ്, അല്ലാണ്ട് അതിനൊന്നും വളരെ സീരിയസ് ആയിട്ട് എടുക്കുക. അതിങ്ങനെ അതിൻ്റെതായിട്ട് വഴിക്ക് വരും, അതിന്റെ വഴിക്ക് പോവുകയും ചെയ്യും. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്നും അവയുണ്ടാകുന്നു, കാരണം ഇന്ദ്രിയത്തിന്റെ അനുഭൂതികളിൽ നിന്ന് അത് ഉണ്ടാവുന്നത്. ഹേ ഭാരത, അവയെ അസ്വസ്ഥരാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. ഇത് അതിന്റെ ട്രാൻസ്ഫോർമേഷൻ ഓരോ ഇതായിട്ട് വരുന്നു. അത് തന്നെ പറയുന്നെങ്കിൽ സുഖമുണ്ടെങ്കിൽ ദുഃഖം ഉണ്ടെങ്കിൽ എന്താണ്, നമ്മൾ അതിലൊക്കെ സമചിത്തത പാലിക്കുന്ന. കാരണം ദുഃഖം വന്നാലും നമ്മള് സന്തോഷം വന്നാലും നമ്മൾ അധികമായിട്ടും നമ്മളൊന്നും ചിന്തിക്കരുത്. എല്ലാം ഭഗവാൻ തന്നതാണെന്ന് കണക്കാക്കി അത് ഭഗവാൻ പ്രസാദമായിട്ട് കണക്കാക്കുക. ന ജായതേ മ്രിയതേ വാകതാജി ന്യായം ഭൂത്വ ഭവിത വാനഭൂയാം അജോന്യത്തെ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നുമില്ല, ഭാവിയിൽ ഉണ്ടാകുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അതായത് നമ്മൾ എന്ത് കാര്യം പറയുമ്പോൾ പറഞ്ഞതേ നമുക്ക് നാമം അല്ലെങ്കിൽ പറയുമ്പോൾ ഓം ശാന്തി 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 എന്നോ അല്ലെ, അത് 3 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ നമ്മൾ അതിന് അച്ചട്ടായിട്ട് അതിന് സീലി ചെയ്യുന്ന മാതിരി നമ്മളതിനെ ദൃഢമായിട്ട് പറയുന്നതാണ്. അതാണ് ഈ പറഞ്ഞ ഓം ശാന്തി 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 നമ്മൾ 3 പറഞ്ഞു. അപ്പൊ ഭഗവാൻ ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും ഭഗവാൻ പറയുമ്പോൾ അങ്ങനെ പല പല രീതിയിലും, പക്ഷെ ഭഗവാൻ പറയുന്നത് തന്നെ വീണ്ടും വീണ്ടും അത് തന്നെ പറഞ്ഞിട്ട് നമ്മുടെ മനസ്സിൽ അതിനെ സീല് വെച്ച് നമ്മൾ അതിന് ഉള്ളിൽ അതിനെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ പല പല രൂപത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ആ പറഞ്ഞ തന്നെ പറയുന്നത് മറ്റേത് പറഞ്ഞ എന്താണ്, ശരീരത്തിന് മാറ്റങ്ങൾ വരുന്നു, പക്ഷെ ആത്മാവിന് മാറ്റം വരുന്നില്ല. അതേമാതിരി ഇവിടെ പറയുന്നത് ആത്മാവ് ജനിക്കുന്നില്ല മരിക്കുന്നില്ല, അതിനൊക്കെ സ്റ്റാർട്ടിങ്ങും ഇല്ല എൻഡും ഇല്ല.
എപ്പോൾ തുടങ്ങിയെന്നോ എപ്പോൾ അവസാനിച്ചെന്നോ പറയാൻ പറ്റില്ല. ഇനി ഭാവിയിൽ എന്താവും എന്ന് പറയാൻ പറ്റില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനവുമാണ് ശരീരം. അതെ, എന്നുണ്ടായെന്നല്ല എന്ന് നശിക്കുന്നു അറിയുന്നു. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ എന്താന്ന് വെച്ചാൽ ഈ ശരീരം അല്ലെ, നമ്മൾ മരണം എന്ന് പറഞ്ഞത് ശരിക്ക് മരണം എന്നൊരു കൺസെപ്റ്റ് ഇല്ലാതെ നമ്മൾ കണ്ടുപിടിച്ചുള്ള കൺസെപ്റ്റാണ് മരണം എന്ന് പറയുന്നത്. നമ്മുടെ സനാതന ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ മരണം എന്നൊരു കാര്യമില്ല. അതെന്താന്ന്? കാരണം ഈ ശരീരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെ എനർജി സോഴ്സ് ജീവാത്മാവ് ആ ശരീരം വേണ്ടാന്ന് തോന്നുമ്പോൾ അതിനെ ഉപേക്ഷിക്കുക ചെയ്യുന്നത്. ഉപേക്ഷിച്ചിട്ട് അത് ആ കർമ്മഫലം അനുസരിച്ച് അത് അടുത്ത എപ്പോഴാണോ എൻ്റെ ശരീരം കിട്ടുന്നത് അതനുസരിച്ച് ജീവിക്കാനായിട്ടുള്ള ഈ ശരീരം വിട്ടു പോകുന്നുള്ളൂ, വേറെ ശരീരം കിട്ടാനായിട്ട്. അപ്പൊ മരണം എന്നുള്ള ഒരു കാര്യമില്ല എന്നുള്ളതാണ് നമ്മൾ സനാതന ധർമ്മത്തിൽ പറയുന്നത്. വാസാംശി ജീർണാനി യഥാവിഹായ നവാനി കൃഷ്ണാദി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ ജ്ഞാനാനി സംയാതി നവാനി ദേഹി. പഴയ ഉടുപ്പുകൾ മാറ്റി പുതിയ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അതായത് ഓരോ ശരീരം ഭഗവാൻ കൊടുക്കുമ്പോഴും അതിന് ഓരോ കാലയളവ് അല്ലെങ്കിൽ എന്താ കൊടുക്കുന്നത് വെച്ചാൽ ഒരു പർപ്പസ് വെച്ചാ കൊടുക്കുന്നത് അല്ലെ. അപ്പൊ നമ്മള് ഒരു നാളികേര ചമ്മന്തി ഉണ്ടാക്കണേ നമുക്ക് ആദ്യം നാളികേരം ഉടക്കുന്നതിന് വാക്കത്തി വേണം അല്ലെ. നാളികേരത്തിന്റെ ചതക്ക കഴിഞ്ഞ ഒരു സാധനം എടുത്തു, അത് കഴിഞ്ഞ് ഉടയ്ക്കാനൊരു വസ്തു എടുത്തു, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നാളികേരം ചിരണ്ടാനായിട്ട് വേറൊരു വസ്തു എടുത്തു അല്ലെ, പിന്നെ നാളികേരം അരയ്ക്കാനൊരു വസ്തു എടുത്തു. അപ്പൊ ഓരോന്നിനും അതിൻ്റെതായ കാര്യങ്ങൾ. അപ്പോൾ ഭഗവാൻ ഓരോ ശരീരവും നമുക്ക് തരുന്നത് ആ നമ്മുടെ കർമ്മഫലം അനുസരിച്ചിട്ട് എന്താണ് നമുക്ക് ചെയ്യാനുള്ളത്, ആ കർമ്മഫലം നമുക്ക് ചെയ്യാനനുസരിച്ചുള്ള ആ ഒരു ശരീരം നമുക്ക് ഭഗവാൻ തരിക ചെയ്യണം. അത് പ്രോപ്പർ യൂട്ടിലൈസ് ചെയ്താൽ നല്ല കാര്യം. ആ ഒരു യൂട്ടിലൈസേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ആത്മാവ് എന്ത് ചെയ്യും? ആ ശരീരം വിട്ടിട്ട് അതിന്റെ അടുത്ത കർമ്മഫലം അനുഭവിക്കാനുള്ള അടുത്ത ഒരു ശരീരം നോക്കി പോകുന്നല്ലേ, ശരീരം പോവും. അതിനനുസരിച്ച് ഭഗവാൻ കൊടുക്കുന്നുണ്ട്. അതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഷർട്ട് ഉപേക്ഷിക്കുന്ന മാതിരി എന്നുള്ള ഒരു ഉദാഹരണം പറഞ്ഞിരിക്കുന്നുള്ളൂ. പഴയ ഉടുപ്പുകൾ മാറ്റി പുതിയ എടുത്തണിയും പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്ത ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് പുതു ദേഹങ്ങൾ സ്വീകരിക്കുന്നു. അതിന്റെ ഒരു ഉപമ കൊടുത്തിരിക്കുന്നു ഇവിടെ. നൈനം ചിന്തതി ശസ്ത്രാണി നൈനം ദഹതി പാവകാം ന ചൈനം ക്ലയന്ത്യാപോന ശോഷയതി മാരുത. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവുന്നില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിനെ നനയ്ക്കാനോ കാറ്റിനെ ശോഷിപ്പിക്കുവാനോ കഴിയുകയില്ല അല്ലെ. ഇത് എപ്പോഴാണ് പറയുന്നിരിക്കണേ? ഇത് ഈ സനാതനധർമ്മം ഉണ്ടായപ്പോ അല്ലെ. ഈ പ്രപഞ്ചത്തിന്റെ ഏറ്റവും ആദ്യത്തെ സൃഷ്ടി എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഭഗവാന്റെ സൃഷ്ടി എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവാണ്. ആ ബ്രഹ്മാവിനെ സൃഷ്ടിച്ചിട്ട് ബ്രഹ്മാവ് അല്ലെ വർഷങ്ങളോളം, ആയിരക്കണക്കിന് വർഷങ്ങളോളം ബ്രഹ്മാവ് തപസ് ചെയ്തിട്ട് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തിയിട്ട് ഭഗവാൻ ഈ കാര്യങ്ങളൊക്കെ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുക്കണം എന്നാണ് അല്ലെ എന്നോ. ആ പറഞ്ഞു കൊടുത്തുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇന്നത്തെ കാലത്ത് സയന്റിസ്റ്റുകൾ എന്താ പറയുന്നത്, എനർജി ക്യാൻ നൈദർ ബി ക്രിയേറ്റഡ് നോർ ബി ഡിസ്ട്രോയ്ഡ് എന്ന് ഇപ്പോഴാണ് നമ്മുടെ സയന്റിസ്റ്റുകൾ പ്രൂവ് ചെയ്യുന്നത്. പക്ഷെ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് അല്ലെ ഇത് നമ്മുടെ സനാതനധർമ്മത്തിലുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും. അപ്പൊ പറയാണ് ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനോ അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയുകയില്ല. അതായത് ഒന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിന് യാതൊരു ചേഞ്ചസ് എങ്ങനെയാണോ ഒറിജിനലായിട്ട് ഉണ്ടായിരുന്നത് അത് അതിന്റെ അവസാനം വരെ അതേമാതിരി നിൽക്കുന്നു എന്നാണ് പറയുന്നത്. ജായസേ ധ്രുവോ മൃത്യും ധ്രുവം ജന്മ മൃതസ്യജാം തസ്മാത് പരിഹ്യായോ അർത്ഥേ തത്വം ശോചിതും അർഹസി. ജനിച്ചതിന് മരണം നിശ്ചയമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെപ്പറ്റി ഇനി വ്യസനിക്കേണ്ടതില്ല. ഭഗവാൻ തന്റെ ഉപദേശം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. അതായത് അല്ലെ, ജനിച്ചാൽ മരണമുണ്ട്, മരിച്ചാൽ വീണ്ടും ജനിക്കുകയും ചെയ്യും. അതായത് കർമ്മഫലം അനുസരിച്ച് വീണ്ടും ജനിക്കും എന്ന് പറയുന്നത്. അപ്പൊ മരണം എന്നൊരു കൺസെപ്റ്റ് അവിടെ ഇല്ല എന്ന് പറയുന്നത് ഭഗവാൻ. മരിച്ചവന് ജനിക്കുകയും ചെയ്യും. അപ്പൊ കണ്ടിന്യൂഷൻ അത് ആ ഒരു ആത്മാവിന്റെ നമ്മൾ ഈ ഭൗതിക ശരീരത്തിൽ വെച്ച് നോക്കുമ്പോൾ മരണമുണ്ട്, പക്ഷെ നമ്മൾ ആത്മാവാണ് എന്നുള്ള കൺസെപ്റ്റ് വെച്ച് നോക്കുമ്പോൾ എന്താണ് അവിടെ മരണമില്ല, ഒന്നുമില്ല. അപ്പോൾ ആ കണ്ടിന്യൂഷൻ ഇങ്ങനെ പോവുക ചെയ്യുന്ന. അപ്പോൾ ഓരോ ശരീരങ്ങൾ എടുക്കുമ്പോൾ ആ ശരീരം എടുക്കുമ്പോൾ അതിനെ ജനനമായിട്ടും ആ ശരീരം വിട്ടുപോകുമ്പോൾ അതിനെ മരണമായിട്ടും കണക്കാക്കുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? ജനിച്ചവന് മരണം നിശ്ചയമത്രേ, മരിച്ചവന് ജനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെപ്പറ്റി നീ വ്യസനിക്കേണ്ടതില്ല അല്ലെ. അതായത് നമുക്ക് ഈ ഭഗവാൻ തന്നെ ഓരോ സമയത്ത് വന്നിട്ട് ഇങ്ങനെ എന്താ പറയുന്ന ഓരോ അവതാരങ്ങൾ എടുക്കുന്നില്ലേ. ആ അവതാരങ്ങൾ എടുക്കുന്ന അവർക്കുണ്ട് ഒരു ആ അവതാരങ്ങൾ വരുന്നുണ്ട്, അവതാരങ്ങൾ ശരീരത്തിന് വിട്ടു പോകുന്നുണ്ട് അല്ലെ. ആ ശരീരം ഉപേക്ഷിച്ചിട്ട് ആ അവതാരങ്ങൾ പോകുന്നുണ്ട്. അപ്പൊ അവർക്ക് പോലും ഈ ജനന മരണങ്ങളുണ്ട് അല്ലെ. കൃഷ്ണന്റെ ദേഹത്യാഗം ചെയ്യുന്നുണ്ട്, ശ്രീരാമൻ ദേഹത്യാഗം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് ഭഗവാന്റെ കൺസെപ്റ്റ് ആയാലും
അല്ലാത്ത നമ്മളെ പോലുള്ള കാര്യം വെച്ചാലും ഈ ഒരു കൺസെപ്റ്റ് അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഭഗവാൻ പറയുക. അപ്പോൾ അർജുന, നീ വിഷമിക്കേണ്ട, കാരണം നീയായിട്ട് കൊല്ലുന്നില്ല ആരും. എന്താണ്, ഓരോരുത്തർക്കും ഓരോ അന്ത്യം പറഞ്ഞിട്ടുണ്ട് കർമ്മഫലം. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ അത് സംഭവിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് അർജുന, നീ വ്യസനിക്കേണ്ടല്ല, നിന്റെ കർത്തവ്യ നിർവഹണം. അതായത് ഭഗവാൻ പറയുന്നത് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ കർത്തവ്യം പറഞ്ഞു, ഓരോ റെസ്പോൺസിബിലിറ്റി കൊടുത്തിട്ടുണ്ട്. ആ ഓരോരുത്തരും ആ റെസ്പോൺസിബിലിറ്റി ചെയ്യുക എന്നുള്ളത് ഒരു 4 വർണ്ണങ്ങളെ പറ്റി നമുക്കറിയാം അല്ലേ? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, ശൂദ്രൻ, വൈശ്യൻ എന്ന് പറയും അല്ലേ? ആ ഒരു കൺസെപ്റ്റ് അവിടെ ഉണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും അവരവരുടേതായ ഓരോ കർമ്മം ചെയ്യുന്ന കർത്തവ്യം കൊടുത്തിട്ടുണ്ട്. ആ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെ നമുക്ക് ചെയ്യണം എന്നാണ് പറയുന്നത്. അർജുനന്റെ കർമ്മം എന്ന് വെച്ചാൽ ക്ഷത്രിയനാണ്, യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അതാണ് ഇവിടെ പറയുന്ന കർത്തവ്യ നിർവഹണത്തെ നീ വ്യസനിക്കേണ്ടതില്ല. അതായത് നീ അമ്പും വില്ലും എടുത്തിട്ട് നീ യുദ്ധം എന്നാണ് പറയുന്നത്. പല ആൾക്കാരും ചിലപ്പോൾ ചോദിച്ച് കേട്ടിട്ടുണ്ട്, കാരണം എന്തിനിങ്ങനെ അർജുനെ വെറുതെ നിർബന്ധിച്ച് ഇങ്ങനെ യുദ്ധം ചെയ്യിക്കണം അല്ലെ? ഭഗവാനും ആ ചക്രം എടുത്തിട്ടൊന്ന് വിട്ടു കഴിഞ്ഞാൽ ആ കൗരവപ്പട മുഴുവൻ കൊന്ന് നശിപ്പിക്കാൻ പറ്റും, പിന്നെ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് അല്ലെ? പല നാസ്തികരായിട്ട് ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമാണ് അത്. പക്ഷെ എന്താ കാരണം വെച്ചാൽ പല പല കാര്യങ്ങളുണ്ട്. ഒന്നാമത്, കൗരവപ്പടയിൽ ആർക്കും മോക്ഷപ്രാപ്തികൾ അല്ലെ, ഭഗവാന്റെ കൈകൊണ്ട് മരിച്ചു കഴിഞ്ഞാൽ മോക്ഷം കിട്ടും. അവിടെ ആർക്കും മോക്ഷം കിട്ടാനുള്ള ഒരു അതിൽ അവർ ആക്കുന്നില്ല. ഇപ്പൊ രണ്ടാമത്തെ കാര്യം വെച്ചാല്, ഇവിടെ നമ്മളിപ്പോ ഇന്ത്യ പാക് യുദ്ധം നടക്കുകയാണ് വെച്ചാൽ അതിൽ നമ്മുടെ ഇന്ത്യയുടെ ആർമിയുടെ നേതാവ് വന്നിട്ട് അയ്യോ ഞാൻ യുദ്ധം ചെയ്യില്ല, കാരണം എൻ്റെ അമ്മാവനും മച്ചനൊക്കെ അപ്പുറത്ത് നിൽക്കുന്നതുകൊണ്ട് ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറയുന്നത് ആ കൂട്ടത്തിൽ ഉണ്ടാവുന്ന എല്ലാവരുടെയും ആ മനസ്സിന്റെ ശക്തി അല്ലെ, ആ പട്ടാൾക്കാർക്കല്ലേ മനസ്സിന്റെ ശക്തി ഇല്ലാണ്ടാവും. അപ്പൊ എന്താ ചെയ്യേണ്ടത്? അതിന്റെ മുമ്പിൽ ആരാണ് ഇരിക്കുന്ന യുദ്ധത്തിന്റെ, ആരാണ് അതിന്റെ കമാൻഡിങ് ഓഫീസർ, അവരെ കാര്യങ്ങൾ പറഞ്ഞാൽ അദ്ദേഹത്തിനെ അവിടെ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞാൽ പട്ടാൾക്കാർക്ക് മനസ്സിന്റെ ആ ധൈര്യം തിരിച്ചു കിട്ടും. അപ്പൊ അതും കൂടെ ഒരു കാര്യമാണ് ഇവിടെ ഭഗവാൻ ചെയ്യുന്നത്. കാരണം അർജുനൻ ഒന്നും മിണ്ടാണ്ടിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അർജുനന് വേണ്ടി യുദ്ധം ചെയ്യാവുന്ന കോടിക്കണക്കിന് ആൾക്കാരുള്ള ആ പട്ടാൾക്കാരെ മുഴുവൻ തന്നെ അവരെല്ലാവരും അർജുന്റെ മേൽ, കാരണം ഈ പാണ്ഡവര് പോലും അർജുന്റെ മുകളിലാണ് ഒരു 100% ഒരു വിക്ടറിയുടെ ഇത് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന അർജുനൻ നമ്മൾ അയ്യോ എന്നെ കൊണ്ട് ഇത് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഇതെന്താണ് അല്ലേ? അപ്പൊ അതും കൂടെ ഒരു കാര്യമായിട്ടാണ് ഇവിടെ അർജുന്റെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഭഗവാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. ആ കൂട്ടത്തില് ഈ ഓരോ കാര്യങ്ങളും ആത്മീയമായിട്ടുള്ള അർജുനന് പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ വ്യാസദേവൻ അത് കേട്ടത് നമുക്കും കൂടെ പറഞ്ഞു തരാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ നമുക്കും കൂടെ വേണ്ടിയിട്ടാണ് ഇത് ഓരോ കാര്യങ്ങളും പറയുന്നതും. ഹരേ കൃഷ്ണ. ഇതെന്താ പറയുന്നത്? അതായത് ഈ ആഴക്കടലിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ ഭൗതിക ലോകത്തില് മുങ്ങിത്തപ്പുന്ന ഒരാൾക്ക് അവിടെ ലൈഫ് ബോട്ട് ഉണ്ടായിട്ട് അത് എടുക്കാണ്ട് കൈയും പൊക്കി പിടിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണിക്കുന്ന അർജുനന്. ഈ ലൈഫ് ബോട്ട് എന്ന് ഇവിടെ പറയുന്ന വെച്ചാൽ ഭഗവത്ഗീത, ഭഗവാന്റെ ഉപദേശങ്ങൾ ഇനി വരാൻ പോവാണ്. ദേഹി നിത്യമവധോയം ദേഹേ സർവസ്യ ഭാരതം തസ്മാൽ സർവാണി ഭൂതാനി നക്തം ശോചിതും അർഹസി. ഏ ഭാരത, ദേഹി അതായത് ദേഹത്തിൽ വസിക്കുന്ന സത്ത അനശ്വരനാണ്. ആ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും പറയുന്നു. അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. അത് പിന്നെയും പറഞ്ഞു കൊടുക്കണം. കാരണം നീ ആരെയും കൊല്ലുന്നില്ല, നീ വധിച്ചാൽ പോലും എന്താ ചെയ്യുന്നത്? നീ ആ ഭൗതിക ശരീരത്തെ നശിപ്പിക്കുന്നുള്ളൂ അല്ലെ? നമ്മൾക്ക് ഈ ഭൗതിക ശരീരത്തിലും നമ്മുടെ എൻ്റെ നമ്മൾ പറയുന്ന വെച്ചാൽ നമ്മുടെ ഈ ഭൗതിക ശരീരത്തിൽ ഇതുകൊണ്ടാണ് നമ്മൾ നോക്കുന്നത് അല്ലെ? ഈ പ്രപഞ്ചത്തിൽ നമ്മുടേതായ വല്ലതും ഉണ്ട്? ഒന്നുമില്ല. ഈ പ്രപഞ്ചം സൃഷ്ടി ചെയ്യുന്നവരാ ഭഗവാനാണ്. ഭഗവാന്റെ സൃഷ്ടിയല്ലാത്ത ഈ പ്രപഞ്ചത്തിൽ ഒന്നുമില്ല. നമ്മൾ പോലും ഭഗവത് സൃഷ്ടികളാണ്. അപ്പൊ നമ്മുടെ എന്ന് പറയാനായിട്ട് ഇവിടെ എന്താണ്? ഒന്നുമില്ല. അതേപോലെയാണ് ഭഗവാൻ പറയുന്നത്, ഇവിടെ ഈ ദേഹത്തിൽ വസിക്കുന്ന സത്ത അത് അനശ്വരമാണ്, അത് ഭഗവത് സൃഷ്ടികളാണ്. ഭഗവാന്റെ സൃഷ്ടികളൊന്നും ഇതാക്കുന്നില്ല, അനശ്വരമാണ്. അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ച് നീ വിഷമിക്കേണ്ടെന്ന് പറഞ്ഞത്, അതായത് നീ ആരെയും കൊല്ലുന്നില്ല, നീ ആ ഭൗതിക ശരീരത്തിനെ മാറ്റിയിട്ട് ആ ആത്മാവിനെ മോചിതം കൊടുക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് അർജുന, നീ തെറ്റൊന്നും ചെയ്യുന്നില്ല. കാരണം അർജുനൻ പറയുന്നില്ല ഞാൻ ചെയ്യുന്ന വലിയൊരു തെറ്റാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഉത്തരമായിട്ടാണ് പറയുന്നത്, അർജുന നീ തെറ്റൊന്നും ചെയ്യുന്നില്ല, ഇവിടെ ആരെയും വധിക്കപ്പെടുന്നില്ല, ആരെയും നശിപ്പിക്കപ്പെടുന്നില്ല, ആത്മാവ് പറഞ്ഞ് റിലീസായിട്ട് പോകുന്നുള്ളൂ എന്ന് പറയാണ്. അതോഹ പ്രാപ്സ്യസി സ്വർഗം ഇതാവാം വോക്ഷ്യസേ വഹിം തസ്മാത് ഉത്തിഷ്ഠ കൗന്ദയ യുദ്ധയ കൃത നിശ്ചയ. അതായത് കുന്തിപുത്ര, ഒന്നുകിൽ നീ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം തേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. അത് അടുത്ത കാര്യം പറഞ്ഞു. എന്താ പറഞ്ഞു കൊടുക്കാൻ? അല്ലേ, നമ്മൾ ഏത് കാര്യം ചെയ്താലും എന്താ വെച്ചാൽ ആകെ രണ്ടുള്ളൂ അല്ലെ? ഒന്നിലും നടക്കും അല്ലെങ്കിൽ നടക്കില്ല. അതിന്റെ ഒരു തേർഡ് കൺസെപ്റ്റ് എന്ത് കാര്യം എടുത്താലും അതിൽ വരുന്നില്ല. അത് തന്നെയാണ് ഭഗവാൻ പറയുന്നത് വെച്ചാൽ, അതായത് ഈ യുദ്ധം നീ ചെയ്തു കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ തോൽക്കും അല്ലെ, അല്ലെങ്കിൽ നീ ജയിക്കും. ഏതെങ്കിലും ഒന്നേ നടക്കാൻ പോകുന്നുള്ളൂ. അപ്പൊ
നമ്മൾ നേരത്തെ പറയണ്ടായത് ഈ കുരുക്ഷേത്രത്തില് യുദ്ധം ചെയ്ത് കർത്തവ്യം ചെയ്ത് മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെല്ലാം സ്വർഗരാജ്യത്തിൽ പോകുന്നില്ല. അപ്പൊ അർജുനന്റെ കാര്യം അത് തന്നെയാണ്. അർജുനൻ യുദ്ധം ചെയ്ത് മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകും. ഇനി അഥവാ വിജയിച്ചാലോ സാമ്രാജ്യം കിട്ടി രാജ്യം ഭരിക്കാൻ പറ്റും. അതുകൊണ്ട് നീ എന്തിനാണ് വെറുതെ കൺഫ്യൂസ് ആവുന്നത്, നീ യുദ്ധം ചെയ്യാൻ തീരുമാനിക്കുക എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ ഭഗവാൻ അർജുനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുഖദുഃഖേ സമേ കൃത്വ ലാഭാലാഭോ ജയാജയോ തതോ യുദ്ധായ വിജ്ഞസ്വ നൈവം പാപം വാപ്സ്യസി. അതായത് അർജുനന്റെ കർത്തവ്യമാണ് ഒരു യോദ്ധാവ് എന്നുള്ളത്. അതായത് ക്ഷത്രിയനായതുകൊണ്ടുള്ള യുദ്ധം ചെയ്യുക, രാജ്യത്തെ സംരക്ഷിക്കുക, അതും ഒരു വലിയൊരു അല്ലെ പട വന്നിരിക്കുന്നതിന്റെ ഏതൊരു നേതാവും കൂടിയാണ് അർജുനൻ. അപ്പൊ അർജുനന്റെ ഇതെന്ന് വെച്ചാൽ അർജുനൻ പോയി യുദ്ധത്തിന് മുമ്പോട്ട് യുദ്ധം ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഭഗവാൻ പറയണ യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. അതായത് നീ ആരെയും കൊല്ലാനായിട്ടില്ല, യുദ്ധം ചെയ്യുന്നു, അതിൽ ജനന മരണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അത് നീ ചിന്തിക്കേണ്ട ആവശ്യമില്ല അർജുന. നീ അതുകൊണ്ട് യുദ്ധം ചെയ്യാൻ ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്, എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല. ഇവിടെ എന്താ ഭഗവാൻ പറയാന്ന് വെച്ചാല് നമ്മൾക്ക് അല്ലെ നമ്മളെല്ലാവരും എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിൽ നിന്നും ഒരു എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് നോക്കിക്കൊണ്ടാണ് നമ്മൾ അല്ലെ എല്ലാ കാര്യം ചെയ്യുന്നത്. ഇപ്പം ഭൗതികമായിട്ടും ആത്മീയമായിട്ടും എന്ത് കാര്യം നമ്മൾ ചെയ്യുമെന്നാണ്, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് നമുക്ക് വേണ്ടി ചെയ്യണം. പക്ഷെ ഭഗവാൻ പറയാന്ന് വെച്ചാല് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത് ഭഗവാനാണ്, നമ്മളെ സൃഷ്ടിച്ചതും ഭഗവാനാണ്. അപ്പൊ നമ്മൾക്ക് എല്ലാവർക്കും ഓരോ അസൈൻമെന്റ് തന്നിട്ടാണ് ഭഗവാൻ ഇവിടെ എല്ലാവരും പറഞ്ഞയച്ചത്. അല്ലാണ്ട് വെറുതെ ആരോടും പോയിട്ടല്ലേ ഭൂമിയിൽ പോയിട്ട് നീ ഒരു കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയിട്ട് ഞാൻ അവിടെ സുഖിച്ച് എനിക്ക് കുറച്ച് പൈസ തരുമെന്ന് ഭഗവാൻ പറയുന്നില്ല. ഓരോ ആൾക്കാരെയും ഈ പ്രപഞ്ചത്തിലേക്ക് ഭഗവാൻ പറഞ്ഞയക്കുന്നത് ഓഫ് കോഴ്സ് ഇവിടെ ഭൗതിക ലോകം കാണാൻ വിടുന്നുണ്ടെങ്കിലും ഇവിടെ പോയിട്ട് ഓരോരുത്തർക്കും ഒരു അസൈൻമെന്റ് കൊടുത്തിട്ടാണ് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞയക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ആർക്ക് വേണ്ടിയിട്ടാണ്? ഇപ്പൊ നമ്മളൊരു ഓഫീസിൽ ജോലി ചെയ്യാന്ന് വെക്കല്ലേ, നമ്മൾ ഓഫീസിൽ ജോലി ചെയ്ത കാലത്ത് നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ മാനേജർ ആരെങ്കിലും നമ്മളിവിടെ നിങ്ങൾ ഇന്ന കാര്യങ്ങളാണ് നിനക്ക് ചെയ്യേണ്ടതെന്ന് പറയും. നമ്മൾ അതുകൊണ്ടുള്ള ഭവിഷ്യത്ത് നോക്കണ്ട, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ ലാഭവും നഷ്ടവും ആർക്ക് പോകുന്ന കമ്പനിക്കാ പോകുന്നത് അല്ലേ. അതിനെപ്പറ്റി എന്തുണ്ടായി നമുക്ക് ചിന്തിക്കേണ്ട, നമ്മൾക്ക് മാസാമാസം കിട്ടാവുന്ന ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടുകയും ചെയ്യുന്നത്. അതേസമയം അതേ കമ്പനിയിൽ നിന്ന് ആ കമ്പനിയുടെ സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മൾ നമ്മുടേതായ വേറെ എന്തെങ്കിലും ഇൻഷുറൻസ് ഏജൻസിയോ അങ്ങനെ വേറെ തരികിട പരിപാടി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അതിന്റെ ഭവിത്യകളും ചിത്തകളും എന്തായാലും അത് നമ്മൾ അനുഭവിക്കുന്നത്. അതേമാതിരി തന്നെയാണ് ഇവിടെ വരുന്നത്. ഈ പ്രപഞ്ചത്തിലെ ഏതൊരു കാര്യവും അത് ഭഗവാന്റേതാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യവും ഭഗവാനിൽ അർപ്പിച്ച് ഭഗവാന് വേണ്ടി ചെയ്യുമ്പോൾ നമ്മൾക്ക് അവിടെ ലാഭവും നഷ്ടവും ഒന്നും ചിന്തിക്കേണ്ട. കാരണം നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്തു, അത് ഭഗവാനാണ്. നമുക്ക് എന്തെല്ലോ വെച്ചാൽ അത് ഭഗവാനിൽ നിന്ന് കിട്ടുന്നത്. അപ്പൊ ലാഭം നോക്കാതെ നമ്മൾ ഭഗവാനെ അർപ്പിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുക, അതാണ് ഭഗവാനോട് പറയുന്നത്. സന്താപമോ ലാഭമോ അതിനാണ് ഭഗവത് സേവനം എന്ന് പറയുന്നത്. അതായത് ഭഗവാന് വേണ്ടിയുള്ള സേവനം. നമ്മള് ഗോലോക വൃന്ദാവനത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മളെല്ലാം ഭഗവാന്റെ ദാസനായിരുന്നു അല്ലെ, നമ്മളൊന്നും വേണ്ടിയിട്ടല്ല, ഭഗവാനെ സന്തോഷിപ്പിക്കുക ആ ഒരു കാര്യത്തിന് വേണ്ടി തന്നെയാണ് ഗോലോക വൃന്ദാവനത്തിൽ നമ്മൾ ഉണ്ടായിരുന്നപ്പോ ഒക്കെ നമ്മൾ ചെയ്യുന്ന ഭഗവാന്റെ ദാസനായിട്ട് നമ്മൾ ഇവിടുന്ന് ചെയ്യുന്ന കാര്യമാണ് ഭഗവാന്റെ ദാസ്യവൃത്തി എന്നുള്ളത്. അപ്പൊ ഇവിടെയും പറയുന്നതെന്ന് വെച്ചാല് നിനക്കുള്ള ലാഭമോ നഷ്ടമോ നീ ചെയ്യുന്ന കാര്യം നീ ചിന്തിക്കേണ്ട ആവശ്യം, അത് നീ എനിക്ക് വിട്ടുക. ആരാ പറഞ്ഞ? ഭഗവാൻ. നീ എന്നിൽ സമർപ്പിച്ചുകൊണ്ട് ഏതൊരു കാര്യം ചെയ്താലും നിനക്കായിട്ടുള്ള നിനക്ക് പാപവും നഷ്ടവും. കാരണം എന്താ ചെയ്യുന്ന കാര്യം ഭഗവാന് വേണ്ടി ചെയ്യാണ്. അപ്പൊ നമുക്ക് അതിന്റെ ലാഭവും നഷ്ടമോ അല്ലെങ്കിൽ അതിന്റെ പാപമോ ഒന്നും ഉണ്ടാവില്ല എന്നുള്ള കാര്യം പറഞ്ഞ യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ എന്തായാലും നീ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല, എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല. അങ്ങനെ ഭഗവത് സമർപ്പണമായിട്ട് എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും ഒരിക്കലും അതിനെ പാപമില്ല എന്നാണ് പറയുന്നത്. നേഹാവി ക്രമണോശോ അസ്തി പ്രത്യവായോന വിദ്യതേ സ്വലമൊപ്യസ്യ സർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. അതായത് ലാഭമോ നഷ്ടമോ ഈ ഉദ്യമത്തിലില്ല, ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയത്തിൽ നിന്ന് രക്ഷ നൽകുന്നു. അതായത് അർജുനോട് പിന്നെയും പിന്നെയും പറയാൻ ചെയ്യുന്നത്, നീ ചെയ്യുന്ന കാര്യങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്, യുദ്ധത്തിനാണ് പറയുന്നത് അല്ലെ. നീ യുദ്ധം ചെയ്യാന്ന് പറഞ്ഞാൽ നീ ചെയ്യുന്ന കാര്യങ്ങള് ഒരിക്കലും നീ നിനക്ക് വേണ്ടിയല്ല ചെയ്യാൻ, നീ എനിക്ക് വേണ്ടി, യുദ്ധത്തിന് വേണ്ടി, അത് ധർമ്മ സംസ്ഥാപനാർത്ഥായ അല്ലെ. ഭഗവാൻ എപ്പോഴും പറയുന്നുണ്ട് ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഭഗവാനോട് വരുന്നത്, അല്ലാണ്ട് ഭഗവാൻ ഒരിക്കലും ഒരാളെ കൊല്ലണം എന്നുള്ള ഉദ്ദേശം വെച്ചല്ല വരുന്നത്. ഇവിടെ സനാതന ധർമ്മമാണ്, ആ ധർമ്മം എവിടെ ക്ഷയിക്കുന്നു അവിടെ ഭഗവാൻ വരുന്നുണ്ട്. ആ ധർമ്മം തിരിച്ചെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടി വന്നാൽ അതിന് ഭഗവാൻ ഒന്നിലെ ഭഗവാനായിട്ട് ചെയ്യും, അല്ലെങ്കിൽ ഭഗവാൻ അർജുനെ പോലെ ആരെങ്കിലും ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് അത് കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പൊ അതന്നെ ഇവിടെ പറയുന്നത് ഭഗവാനായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ നീ അങ്ങനെ ചിന്തിക്കുക, നീ എനിക്ക് വേണ്ടി ചെയ്യുന്നതായിട്ട് കാര്യങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവിടെ അതിനെപ്പറ്റിയുള്ള ഭയങ്ങളോ ഒന്നും ആവശ്യമില്ല. കാര്യം എന്താണ്, നീ അത് എനിക്ക് വേണ്ടി എന്റെ ഇൻസ്ട്രക്ഷനോട് കൂടിയാണ് നീ അത്
ചെയ്യുന്നത്. പിന്നെ അർജുന നീ എന്തിനാണ് വിഷമിക്കുന്നത്? അപ്പൊ അർജുനൻ പറഞ്ഞ ഓരോ കാര്യങ്ങളല്ലേ അർജുനന്റെ അർജുന വിലാപത്തിൽ അർജുനൻ പറയുന്ന ഓരോ കാര്യങ്ങൾ എടുത്തെടുത്തെടുത്ത് അതിനെപ്പറ്റി ഖണ്ഡിച്ചുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ ഓരോന്നായിട്ട് പറഞ്ഞു കൊണ്ടുവരിക ചെയ്യുന്നത്. വ്യവസാത്മിക ബുദ്ധി ഏകേവ കുരു നന്ദനാം ബഹുശാഖ ഹ്യനന്ദാച്ചാം ബുദ്ധയോ അവവ്യസായനാം. ഈ വഴിക്ക് പോകുന്ന നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്നു മാത്രം. കുരുനന്ദനാം ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അതായത് നമ്മൾ നേരത്തെ മനസ്സിന്റെ ചഞ്ചലപ്പ് കണ്ടല്ലേ. മനസ്സെന്താ പറ്റുന്നത്? മനസ്സ് ശരിക്കും വേണ്ടതെന്ന് വെച്ചാൽ ഇന്ദ്രിയങ്ങളെ മനസ്സ് ബുദ്ധി ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യണം എന്നുള്ളതാണ്. എന്നിട്ട് ആ മനസ്സിനെ ജീവാത്മാവ് കൺട്രോൾ ചെയ്യാം. നമ്മൾ കണ്ടല്ലേ പല ഫോട്ടോ കാണാനല്ലേ, ഒരു തേരില് ഭഗവാൻ തേര് തെളിക്കുന്നു, അതിൽ 5 കുതിരകളുണ്ടല്ലേ. അപ്പൊ അത് കാണുമ്പോ എങ്ങനെ വെച്ചാൽ 5 കുതിരകൾ ഉദ്ദേശിക്കുന്ന ഇന്ദ്രിയങ്ങളാണ് ഉപയോഗിക്കുന്നത്. ബുദ്ധിയായിട്ടുള്ള കടിഞ്ഞാണാണ്, മനസ്സാണ് അതിനെ നിയന്ത്രിക്കുന്നത്. അപ്പൊ ബുദ്ധി ഉപയോഗിച്ച് മനസ്സ് ആ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്ത് വെക്കുമെന്ന് ആ മനസ്സിന് അതിൻ്റെതായ ശക്തിയുണ്ട്. ഇപ്പൊ നമ്മള് ഇരുമ്പ് കണ്ടിട്ടുണ്ടല്ലേ, ഇരുമ്പും മാഗ്നറ്റും ഒന്ന് വ്യത്യാസം, രണ്ടും സെയിം ആണ്. പക്ഷെ ഒന്നിന്റെ അയേൺസ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കുന്നതാണ്, അതിന് യാതൊരു പവറും ഇല്ല. പക്ഷെ മാഗ്നറ്റിന്റെ അയേഴ്സ് എല്ലാം നെഗറ്റീവും പോസിറ്റീവും ഒരേ വഴിക്ക് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, അതിന്റെ പവർ കൂടുക ചെയ്യുന്നത്. അതേമാതിരി നമ്മുടെ മനസ്സിന്റെ ഈ ചഞ്ചലിപ്പ് കൊണ്ട് എവിടെയും പോകാണ്ട് നമ്മുടെ മനസ്സിന്റെ ആ പവർ, മനസ്സ് ശക്തി എന്ന് പറയുന്നത് വളരെ ചഞ്ചലമായിട്ട് ഒന്നുമില്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റാ നമുക്ക്. ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ, സോറി. അപ്പൊ നമ്മളിവിടെ പറഞ്ഞതെന്ന് വെച്ചാല് നമ്മുടെ മനസ്സിന്റെ ആ ശക്തി ഇല്ലായ്മ വരുന്നത്. അപ്പൊ ഇവിടെ പറയുന്ന വെച്ചാല് ബുദ്ധി പല ശാഖകളൊക്കെ കൂടുന്നു. അപ്പൊ അതിനെല്ലാം പിടിച്ചു നിർത്തി നമ്മൾ നമ്മുടെ മനസ്സിന്റെ ശക്തി കൂട്ടുക എന്നുള്ളതാണ്. ഈ മനസ്സിന്റെ ശക്തി കൂട്ടാനുള്ള ഏറ്റവും ഒരു നല്ല കാര്യം എന്താണെന്നറിയോ? നമ്മള് ജപിക്കുക എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ ജപം നമ്മൾ ഡെയിലി ചെയ്തിരുന്നിട്ടുണ്ട്. നമ്മുടെ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ഒരേ ചിന്തയിൽ ഇരുന്നുകൊണ്ട് ഒരേ സ്ഥലത്ത് നമ്മൾ ഡെയിലി നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാതെ നമ്മുടെ മനഃശക്തി വരിക ചെയ്യുന്നത്. കാരണം നമുക്കറിയാതെ ചെയ്യുന്നത് ആരോ സംബഡീസ് വിത്ത് us എന്നുള്ളത്, മനസ്സിലാണ്ടോ? അല്ലാതെ നമ്മൾ ആകെ കൺഫ്യൂസ് ആയിട്ട് നമ്മൾ ആകെ ടെൻഷൻ പിടിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഒന്നിനും ശക്തിയില്ലാണ്ടാവുക ചെയ്യുന്നത്. അതാണ്. അപ്പോൾ ഭഗവാന്റെ കാര്യം വെച്ചാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ നിശ്ചയദാർഢ്യത്തോടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാനായിട്ട് അതിനനുസരിച്ചുള്ള ഒരു മനസ്സ് വേണം. ആ മനസ്സ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ബുദ്ധിയും കൺട്രോളും എല്ലാം ചെയ്തു പോയി കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള മനസ്സുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മനസ്സ് ചെയ്യുക, ഡെയിലി ഇരുന്നിട്ട് നമ്മൾ ജപിക്കുക. ഇത് അർജുനന്റെ ആ കോൺസെൻട്രേഷന്റെ കാര്യം കാണിച്ചിരിക്കുകയാണ്. ഭോഗേശ്വര്യ പ്രസക്താനാം തയാ പ്രഹൃത ചേതസാം വ്യവസായ ആത്മികാ ബുദ്ധിയും സമാധവനവിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പൊ ഭഗവാൻ പറയുന്ന വെച്ചാൽ നമ്മൾ എപ്പോഴും ഒരു കൺഫ്യൂസ് സ്റ്റാറ്റസോ എന്ത് ചെയ്യണമെന്ന് അറിയാത്തോ അല്ലെങ്കിൽ ഒന്നിലും വിശ്വാസമില്ലാണ്ടോ അല്ലെങ്കിൽ എപ്പോഴും ടെൻസ്ഡ് ആയിട്ടുള്ളോ അല്ലെങ്കിൽ എപ്പോഴും സുഖ ദുഃഖാനങ്ങൾ അത്യാസക്തരായിട്ടുള്ള ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ഭൗതിക ഐശ്വര്യത്തിൽ എല്ലാത്തിനും വേണ്ടി ഇങ്ങനെ ഓടി നടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ മനസ്സൊരിക്കലും ഒരു കാര്യത്തിനും ഒരു കോൺസെൻട്രേഷൻ ഉണ്ടാവില്ല. ഒരു കോൺസെൻട്രേഷൻ ഇല്ലാത്ത മൈൻഡ് ആകുമ്പോൾ വെച്ചാൽ നമുക്ക് ഒരിക്കലും ഭഗവാൻ നമുക്ക് കോൺസെൻട്രേഷൻ കൊടുക്കാൻ പറ്റുന്നില്ല. അത് അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു കണ്ടീഷനിൽ ഇരിക്കുന്ന വെച്ചാൽ നമുക്ക് ഒരിക്കലും ഭഗവാനിലേക്ക് നമുക്ക്, അതായത് ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യാൻ സാധിക്കില്ല എന്നാണ് പറയുക. അപ്പോൾ ഇത് പറഞ്ഞിട്ട് അതിന്റെ ഇൻഡയറക്റ്റ്ലി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വെച്ചാൽ നമുക്ക് ഭഗവത് സേവനം ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്യണം എന്നാണ് പറയുന്നത്. അതായത് ഭൗതിക കാര്യങ്ങൾ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യം നമുക്ക് ചിന്തിക്കാണ്ടിരിക്കുക, നമ്മൾ എപ്പോഴും സമചിത്തരായിരിക്കുക, നല്ലത് വന്നാലും ചീത്ത വന്നാലും എല്ലാം ഭഗവാന്റെ പ്രസാദമാണ്ടിരിക്കാൻ, ചീത്ത കാര്യങ്ങളൊന്നും ചെയ്യാണ്ടിരിക്കുക, എപ്പോഴും നമ്മൾ ടെൻഷൻ ആവാണ്ടിരിക്കുക, മനസ്സിലാവുണ്ടോ? അങ്ങനെയുള്ള ചെയ്യുമ്പോൾ എപ്പോഴും ഭഗവത് സേവനം ചെയ്യുക. ഭഗവത് സേവനം ചെയ്യേണ്ട ആദ്യ കത്തെന്താണ്? ശ്രവണം, കീർത്തനം, സ്മരണം എന്ന് പറയുമ്പോൾ എൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചെയ്യേണ്ടതാണ് ജപം എന്ന് പറയുന്നത്. ഡെയിലി എല്ലാവരും ജപിക്കുന്നുണ്ടാവും വിചാരിക്കുന്നത്.
നമ്മൾ ഡെയിലി ജപിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ജപിച്ച് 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 കുറേശ്ശെ നമ്മുടെ നമ്മുടെ മനസ്സിനൊരു കൺട്രോൾ വരാൻ തന്നെത്താൻ ഒരു അല്ലെ, ആരെങ്കിലും സംബഡി ഫോർ us നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ, ആരെങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ, നമുക്ക് അറിയാതെ നമുക്ക് ഒരു മനസ്സിന് ധൈര്യം വരും. നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വരുന്നത് ഭഗവാനാണെന്ന് പറയുമ്പോൾ പ്രപഞ്ചത്തിന്റെ തന്നെ അല്ലെ രചയിതാവായ ഭഗവാനാണ് നമുക്ക് സപ്പോർട്ട് ചെയ്യാന്ന് നമ്മുടെ അല്ലെ, നമുക്ക് പിന്നെ ഒന്നിനെയും ഭയപ്പെടണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ളൊരു മനസ്സിലേക്ക് വരാൻ, അങ്ങനെ അല്ലാത്ത മനസ്സായിരിക്കും അന്നേരം ഭഗവത് സേവനം നമുക്ക് ചെയ്യാൻ പറ്റില്ല, നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പൊ അതിന് നേരെ വിപരീതമായിട്ട് വിചാരിക്കുക, നമ്മുടെ മനസ്സിനൊക്കെ നമുക്ക് ശക്തി കൊടുത്ത് അതിനുവേണ്ടി ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പൊ അർജുനോടും ഇൻഡയറക്ട്ലി പറയാണ്, അർജുന ഈ വക കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ കിട്ടില്ല എന്ന് പറയാണ്. ജായതോ വിഷയാൻ പുംസാം സംഘസ്തേഷൂപജായതേ സംഘാൽ സംഘജായതേ കാമ കാമാത് ക്രോധോ അഭിജായതേ. അതെ, നമുക്ക് കാമക്രോധ ലോഭ മോഹ ഭയ അഹങ്കാരം നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. നമ്മൾ ചിലപ്പോൾ കാണാറുണ്ട്, അതായത് നമ്മളിപ്പോ ഒരു ന്യൂലി മാരീഡ് ആൾക്കാരെ കണ്ടിട്ടില്ല, അവര് വളരെ അടുത്തിരുന്ന് ഇങ്ങനെ ചുക്കുന്ന് പറയുമ്പോഴേക്കും അവർക്ക് രണ്ടാൾക്ക് അന്യോന്യം മനസ്സിലാവുന്നുണ്ട് അല്ലെ. അതേസമയം നമ്മൾ ചില ആൾക്ക് വഴിയിൽ കിടന്ന് തല്ലുപിടിക്കണ എന്താ ചെയ്യുന്നത്, അവർ ഭയങ്കര ഒച്ച ഉണ്ടാക്കിക്കൊണ്ട് അവർ അന്യോന്യം ബഹളം വെക്കുന്നൊക്കെ കാണാൻ പറ്റും. അപ്പൊ നമ്മൾ ദേഷ്യം വരിക, അതായത് ദേഷ്യം എങ്ങനെയായിരുന്നു, കാമം എന്ന് പറഞ്ഞാൽ എന്തിനോടുള്ള ഒരു അഭിലാഷം അല്ലെ, എന്തും കിട്ടാനുള്ള ഒരു ഇതെന്ന് പറയുന്നത്. അങ്ങനെ കാമം വരുമ്പോൾ എന്താ പറയുക, അത് കിട്ടാണ്ടാകുമ്പോൾ നമുക്ക് ദേഷ്യം വരും. ആ ദേഷ്യം വരുമ്പോൾ നമ്മുടെ മനസ്സുകൾ തമ്മിൽ അകന്നു പോകുന്ന പറയുന്നത് മനസ്സിലുണ്ടോ. അതാണ് നമ്മൾ വളരെ അടുത്തിരിക്കുന്ന മനസ്സുകൾ അടുത്തിരിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ അന്യോന്യം കേൾക്കാനും. ദേഷ്യം വരുമ്പോൾ നമുക്ക് ഒച്ചയില്, കാരണം ചെവിയൊന്നും കേൾക്കില്ല, അപ്പോൾ നമ്മുടെ ടോട്ടൽ ഇന്ദ്രിയങ്ങൾ അപ്പോൾ ഡെഡായി പോകും. അപ്പൊ ആ സമയത്ത് നമുക്ക് അലറി ഒച്ച ഉണ്ടാക്കേണ്ടി വരുന്നത്. അപ്പൊ അതാണ് പറയുന്നത്, കാമം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ നമുക്ക് ദേഷ്യം വരും, കാരണം കിട്ടാണ്ടാകുമ്പോൾ ദേഷ്യം വരും, കാമക്രോധം വരും. അങ്ങനെ വരുമ്പോൾ എന്താ, നമ്മുടെ മെന്റൽ കൺട്രോളൊക്കെ പോകും. അതാണ് പറയുന്നത്, ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ടിരുന്നവർക്ക് അതിൽ ആസക്തി ഉണ്ടാകുന്നു. ആ ആസക്തി ഇന്ദ്രിയം എന്ന് വെച്ചാൽ എന്ത് കാര്യമാവട്ടെ, അപ്പൊ നമുക്കൊരു ഐഫോൺ അല്ലെ, ലേറ്റസ്റ്റ് ഐഫോൺ 16 മേടിക്കണം എന്ന് തോന്നിക്കാലും അത് കിട്ടാണ്ടായി കഴിഞ്ഞാൽ, കയ്യിൽ കാശില്ലാന്ന് തോന്നിക്കാൻ നമുക്ക് ആകെപ്പാടെ ടെൻഷൻ വരും. മറ്റുള്ള ആളുടെ കയ്യിൽ ആ സാധനം കാണുന്നു, എൻ്റെ കൂട്ടുകാരൻ്റെ കയ്യിൽ കാണുന്നു, എൻ്റെ കയ്യിൽ കാണുന്നില്ല അല്ലെ. അപ്പൊ നമുക്കൊരു കുശുമ്പ് അശൂയ കുനിഷ്ടമൊക്കെ വരും. അപ്പൊ അതിന്റെ കൂടെ അടുത്തായിട്ട് അത് ഒരു കാമമായിട്ട് വരും. കാരണം കാമം വെച്ചാൽ അത് വേണം എന്നുള്ളത്, അത് കിട്ടാണ്ടാകുമ്പോൾ ആകപ്പാട് ദേഷ്യം എന്നൊക്കെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിൽ ദേഷ്യം ഉണ്ടാവുന്നു. അങ്ങനെ ദേഷ്യം എന്ന് പറയുന്നത് ശരീരത്തിന് ടെൻഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ആകപ്പാട് എന്താ ചെയ്യേണ്ടതെന്ന് മൂലം നമ്മുടെ ബുദ്ധിഭ്രംശം വന്നു എന്നതാണ്. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ടിരുന്നൊക്കെ അവയിൽ ആസക്തി ഉണ്ടാവുന്നു. ആസക്തി എന്ന കാമവും അതിൽ നിന്ന് ക്രോധവും ഉണ്ടാകുന്നു അല്ലെ. ക്രോധാൽ ഭൗതി സമൂഹത്താൽ സ്മൃതി വിഭ്രമം സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശാത് പ്രണശ്യതേ. അപ്പൊ കഴിഞ്ഞ ഇതിൽ പറഞ്ഞത് കാമം ഉണ്ടാവും, കാമത്തിൽ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ക്രോധം വരും. ആ ക്രോധം വന്നാൽ പിന്നെ എന്താ പറയുക, സമൂഹം എല്ലാത്തിനും ആകപ്പാട് ഒരു നമുക്ക് തന്നെ പറയാൻ പറ്റാത്തൊരു ദേഷ്യവും സങ്കടമൊക്കെ വരും. അത് വരുമ്പോൾ എന്താ പറയുക, നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ടോട്ടൽ ഷട്ട് ഡൗൺ ആവും. കമ്പ്യൂട്ടറൈസ് ചെയ്ത മാതിരിയാണ്. പെട്ടെന്ന് ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ, വൈറസ് വന്നു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ മാറി ഈ ദേഷ്യം എന്നൊക്കെ പറഞ്ഞ നമ്മുടെ ശരീരത്തിൽ ശരിക്കും പറഞ്ഞൊരു വൈറസാണത്. ദേഷ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിന് ചിന്തിക്കാൻ പറ്റില്ല. അതോടുകൂടി എല്ലാം നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം പഞ്ചേന്ദ്രിയങ്ങൾ മുഴുവൻ ടോട്ടൽ ബ്രേക്ക് ഡൗൺ ആയി പോകും. അതാണ് ഇവിടെ ഇപ്പൊ നമുക്ക് എന്താ പറയുക, ഓർമ്മപ്പശക ഉണ്ടാവും. നമ്മൾ പറയുന്നത് എന്താണെന്ന് അറിയാം, നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് അറിയുന്നല്ലേ. ചില ആൾക്കാർ കണ്ടല്ലേ, ചിലപ്പോൾ സന്ധ്യാസമയത്ത് അല്ലെ വൈകുന്നേര സമയത്ത് ഡ്രിങ്ക്സ് ഒക്കെ കടിച്ചിട്ട് ഒരു ബോധമില്ലാണ്ട് അന്യോന്യം തല്ലി പിടിച്ച് പിറ്റേ ദിവസം കാലത്ത് നിൽക്കണം മനസ്സിലാവുന്നവർക്ക് എന്താണ് നമ്മൾ ചെയ്തതെന്നുള്ളത്. കാരണം നമുക്ക് ദേഷ്യവും സങ്കടവും ദേഷ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ ബ്രെയിൻ അടക്കം എല്ലാം ഷട്ട് ഡൗൺ ആയി പോകും. അപ്പൊ നമ്മുടെ ശരീരത്തിൽ അവിടെ നിന്ന് ഇവിടുന്ന് പോകുന്ന ആ ഇൻഫർമേഷൻസ് ഒരിക്കലും അത് പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ എന്താ കഴിഞ്ഞാൽ പ്രോസസ്സ് ചെയ്യാൻ പറ്റാണ്ടാകുമ്പോൾ നമുക്ക് തന്നെ അറിയില്ല നമ്മൾ എന്താ ചെയ്യുന്നത്. അപ്പൊ അതാണ് പറഞ്ഞത്, ക്രോധത്തിൽ നിന്ന് സമൂഹം, അതിൽ നിന്ന് ഓർമ്മപ്പിശക് ഉണ്ടാവുന്ന വെച്ചാൽ നമ്മുടെ ബ്രെയിൻ ഷട്ട് ഡൗൺ ആ ചെയ്യുന്നത്. എല്ലാം ഇതിൽ നിന്ന് ഷട്ട് ഡൗൺ ചെയ്യും, ബ്രെയിൻ വർക്ക് ചെയ്യില്ല. അപ്പൊ നമുക്ക് തന്നെ നമ്മൊരു സെക്കൻഡറി തോട്ട് വരെയാണ്, ആ തോട്ട് അനുസരിച്ചാണ് നമ്മൾ കാര്യം ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മൾ ചെയ്യുന്ന എല്ലാ കുറ്റകേടും കാണിച്ചു വെക്കുന്നത്. ഓർമ്മപ്പിശയിൽ നിന്നും ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശാൽ വീണ്ടും ഭൗതികമായ കയത്തിലേക്ക് വീണ്ടും നാശം പ്രവഹിക്കുന്നു. അപ്പോൾ ആ ബുദ്ധിനാശം വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്കുള്ള നമ്മൾ വീണ്ടും കിടന്ന് നമ്മൾ നാശം പ്രാപിക്കുന്നു എന്നാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അവൻ ചെയ്യേണ്ട കാര്യങ്ങളാണ് കഴിയുന്നത് നമ്മുടെ ദേഷ്യത്തെ അല്ലെ, ഇതിന്റെ എല്ലാത്തിന്റെ സ്റ്റാർട്ടിങ് ദേഷ്യത്തിൽ നിന്നാണ്. ദേഷ്യത്തിൽ നിന്ന് വരുന്ന എങ്ങനെ, അത് നമ്മളുടെ ഏതിനോടുള്ള ഒരു കാമശക്തിയാണ്. അപ്പൊ അതിനെ നമ്മൾ മനസ്സിനെ കൺട്രോൾ ചെയ്ത് നമുക്ക് ആവശ്യമുള്ളത് അല്ലെ, ഭഗവാൻ ഓരോരുത്തർക്കും ഭഗവാൻ ആവശ്യമായിട്ടുള്ള തന്നിട്ടെന്നാണ് പറയുന്നുണ്ട്. തന്നിട്ടുള്ള വസ്തുക്കൾ മാത്രം നമുക്കായിട്ട് എടുക്കുക. നമ്മൾ ഒരിക്കലും ഇപ്പൊ നമ്മൾ പണ്ട് കാലത്തേക്ക് അല്ലേ, പണ്ട് 4 ആശ്രമങ്ങൾ പറയണ്ടല്ലേ. ആദ്യം എന്താണ്,
ബ്രഹ്മചര്യം, ഗൃഹസ്ഥ്യം, അല്ലെ അങ്ങനെ പറഞ്ഞ ഗൃഹസ്ഥ്യം, പിന്നെ വാനപ്രസ്ഥം, സന്യാസി, ഇങ്ങനെ 4 ഇത് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ വെച്ചാൽ ചെറുപ്പത്തിൽ നമ്മൾ ബ്രഹ്മചര്യം ഇത് ചെയ്തു. അപ്പൊ നമ്മുടെ മെന്റൽ കൺട്രോളും കാര്യങ്ങളൊക്കെ പഠിക്കുന്നു. അത് കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞു. അപ്പൊ എന്താ ചെയ്യുന്നത്? നമ്മൾ വിവാഹം കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ അച്ഛനോ ഒക്കെ ഉള്ളത് നമ്മുടെ ആ സ്ഥാനം ഒഴിഞ്ഞു വന്നു, അല്ലെ? പണ്ട് രാജാക്കന്മാർ, ദശരഥന്റെ കഥയില്ലേ, ശ്രീരാമൻ വരുമ്പോൾ ദശരഥൻ ഒഴിഞ്ഞു കൊടുക്കാം, അത് ഒഴിഞ്ഞു കൊടുക്കാൻ തയ്യാറാവുന്നു. അത് കഴിഞ്ഞപ്പോൾ അടുത്ത പ്രാവശ്യം ഇപ്പൊ കയറിയിട്ടുള്ള മക്കൾ എന്ത് ചെയ്യും? അവര് വാനപ്രസ്ഥത്തിന് സമയമാകുമ്പോൾ അവരുടെ മക്കളും, അപ്പൊ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പോയി ചെയ്യുന്നത്. എന്നിട്ട് പണ്ടത്തെ ആൾക്കാരൊക്കെ എന്താ ചിന്തിച്ചത്? നമുക്ക് സ്വത്തും സമ്പാദ്യവും കണ്ടുമ്പോൾ ഭഗവാൻ അവർക്ക് വേണ്ടി ഏൽപ്പിച്ചു. കാരണം അവർക്ക് വേണ്ടിയിട്ടില്ല, ഈ പ്രപഞ്ചത്തിലുള്ള ആൾക്കാർക്ക്, അവരുടെ പ്രജകൾക്ക് വേണ്ടി ആ പൈസ സൂക്ഷിക്കാനായിട്ട് അവരുടെ കയ്യിൽ കൊടുത്തിരിക്കുകയാണ് എന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ ഇന്നത്തെ ആൾക്കാർ എന്താ വിചാരിക്കുന്നത്? അവർ വിചാരിക്കുന്നത് ഈ പ്രപഞ്ചത്തിൽ തന്നെ ടോട്ടൽ വസ്തുവും എന്റേതാണ്, അത് മറ്റുള്ളവർ പിടിച്ചു വെച്ചിരിക്കുന്നത്, മറ്റുള്ളവർ പിടിച്ചു. അതാണ് കലിയുഗത്തിന്റെ പ്രത്യേകം. നമുക്ക് ആരും കുറ്റം പറയാൻ പറ്റില്ല, അതാ കലിയുഗത്തിന്റെ ഒരു പ്രത്യേക കൺസെപ്റ്റ് ആണത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കുള്ള എന്താണോ അത് ഭഗവാൻ നമുക്ക് തരും, ഒരിക്കലും തരാണ്ടിരിക്കില്ല. മനസ്സിലാവുണ്ടോ? നമുക്ക് എന്താണോ വിധിച്ചത് ആ വിധിച്ച് നമുക്ക് ഭഗവാൻ തരും. അപ്പൊ നമ്മുടേതല്ലാത്ത, അല്ലെങ്കിൽ നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ നമുക്ക് വേണ്ട എന്ന് വെച്ചാൽ നമ്മുടെ പകുതി കാമാസക്തി കുറയും. അത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ഉണ്ടാവാൻ പോണില്ല. അപ്പൊ അതിനു വേണ്ടി നമ്മൾ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുക എന്നാണ്. കണ്ടില്ലേ അപ്പോൾ തലേക്ക് പോകഞ്ഞു പോണത്. രാഗദേശ വിമുക്തേസ്തു വിഷയാനേന്ദ്രിയാനൈച്ച ആത്മവൈശർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദോഷം വിമുക്തനായി സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാനെ പൂർണ്ണകാരുണ്യം ലഭ്യമാകും. അപ്പൊ ഈ പറഞ്ഞൊക്കെ പറഞ്ഞാൽ ഇതെല്ലാം ഒന്നുമില്ലാതെ ഇതെല്ലാം വിമുക്തനാക്കി മനസ്സിനെ ടെൻഷനെല്ലാം മാറ്റി ഭഗവാനിൽ അർപ്പിച്ച് എല്ലാ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാനെ പൂർണ്ണമായും ലഭിക്കുക. അപ്പൊ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞാലേ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഭഗവാൻ പറഞ്ഞു വന്നിട്ട് ഇപ്പൊ വന്നിട്ട് അവസാനം പറഞ്ഞു നിർത്തിയിരിക്കണം ഭഗവാനിലേക്കുള്ള എങ്ങനെയാണ് വഴി എന്നുള്ളത്. നാസ്തി ബുദ്ധിര യുക്തസ്യ ന ചായുക്തയെ ചായുക്തസ്യ ഭാവന ന ചാഭാവയത ശാന്തി രശാന്ത്യസ്യ കുതസുഖം. പരമപുരുഷനായി അത് കൃഷ്ണാവബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖം എവിടെ? അപ്പൊ ഭഗവാൻ ഇതിൽ പറഞ്ഞു വരാൻ വെച്ചാൽ നമ്മളെപ്പോഴും കൃഷ്ണാവബോധത്തിൽ, അത് കൃഷ്ണന്റെ അവബോധത്തിൽ കൃഷ്ണൻ ആരാണെന്നും നമ്മൾ ആരാണെന്നും നമ്മുടെ അസ്തിത്വം എന്താണെന്നും നമ്മുടെ ഒറിജിനാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കി നമ്മൾ എന്താണോ ഇവിടെ ചെയ്തിരുന്നത് അതേമാതിരി നമ്മൾ ഇവിടെ കൃഷ്ണനിൽ അർപ്പിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാം. മനസ്സെപ്പോഴും ചഞ്ചലമാവാണ്ട് മനസ്സെപ്പോഴും ദൃഢനിശ്ചയത്തോടുകൂടി കാര്യം ചെയ്യുക. അതിന് വേണ്ട ഞാൻ പറഞ്ഞ ഏറ്റവും ചെയ്യേണ്ട കാര്യം നമ്മൾ നാമജപം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യാനാണ് ഇവിടെ പറയുന്നത്. സ്മാദ്യസ്ഥ മഹാബാഹോ നിഗ്രഹീതാനി സർവശ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥ്യപ്യ സസ്യപ്രജ്ഞ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, അതായത് അർജുനെ വിളിക്കണേ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്നും പിന്മാറാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അതായത് ആരാണ് ഇതിനു മുമ്പ് ഭഗവാൻ അർജുനൻ ചോദിക്കുന്നുണ്ട്, കൃഷ്ണ ആരാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞു. അപ്പൊ അത് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഈ ഇന്ദ്രിയങ്ങളെല്ലാം അല്ലെ, നല്ലത് വന്നാലും ചീത്ത വന്നാലും ഒന്നിലും ഇന്ദ്രിയങ്ങൾ പിന്മാറാണ്ട് ഒരു സമചിത്തത്തോടെ ഇരിക്കുന്ന ആരാണോ അതാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. സ്ഥിതപ്രജ്ഞനായിട്ടുള്ള ആൾക്കാരാണ് എപ്പോഴും ഭഗവാനെ കൺട്രോൾ ചെയ്ത് ഭഗവാനിൽ ലയിക്കാൻ പറ്റുന്നത്. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക, അതോ കൃഷ്ണാവബോധത്തിൽ മുഴുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയൂ. ശത്രുക്കളെ ഒരുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അതിന് അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക മാത്രമാണ് ഉപായം. അർജുനൻ ചോദിക്കുന്നുണ്ട്, അല്ലേ, ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറഞ്ഞു, പക്ഷെ വായുവേഗത്തിൽ പോകുന്ന ഇന്ദ്രിയങ്ങളെ എങ്ങനെയാണ് കൃഷ്ണ ഞാൻ കൺട്രോൾ ചെയ്യുന്ന അർജുനൻ ചോദിക്കുന്നതിന് ഉത്തരമായിട്ട് പറഞ്ഞ അത് ശരിയാണ് അർജുന, നീ പറയുന്നത് എനിക്കും അറിയാ കാര്യം. പക്ഷേ എന്താ ഡെയിലി പ്രാക്ടീസ് അത് ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്. പ്രയത്നം കൊണ്ട് ഇന്ദ്രിയങ്ങളെ ഒതുക്കാൻ പറ്റും. ശക്തി കൊണ്ടല്ല ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം ഒതുക്കാനല്ല, പിന്നെ എന്താണ് ഭഗവത് സേവനത്തിൽ ചെയ്തുകൊണ്ട് അതിനെ ഒതുക്കാൻ പറ്റും എന്നാണ് മനസ്സിന്. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാണെന്നും വിശ്വാസിനായ ഒരു ആത്മീയ ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവൻ എന്ന് വിളിക്കപ്പെടുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ട് അർജുനോട് എങ്ങനെയാണ് സ്ഥിതപ്രജ്ഞനാരാണ്, ഇന്ദ്രിയങ്ങളെ എങ്ങനെ കൺട്രോൾ ചെയ്യാം, എന്തെന്നാണ് പ്രശ്നങ്ങൾ വരാൻ പോണത്, അല്ലെ, ആത്മാവ് എന്താണ്, അങ്ങനെ കർമ്മം എന്താണ്, ഇതെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് അവസാനം പറയാണ്, നീ എപ്പോഴും ഒരു ആചാര്യന് നമ്മളോടും കൂടി പറയണേ, ഒരു ശരിയായ ഒരു ഗുരുവിന്റെ കീഴിൽ നീ ഈ കൃഷ്ണാവബോധം മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറിക്കുന്നത് നിങ്ങൾക്കെല്ലാം ഉന്നതി വരും എന്ന് പറഞ്ഞ് 2-ാം അധ്യായം
കൃഷ്ണൻ അവിടെ നിർത്തുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാട്ടോ. ഹരേ കൃഷ്ണ. ആർക്കും ഒരു സംശയമില്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, ലൈവ് ഓഫ് ചെയ്തോളൂ പ്രഭു. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭു. ശരി ശരി. ലൈവ് ഓക്കെ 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 ഓക്കെ, ഒരു മിനിറ്റ്. ആ